Father Ken George. He is the chair, professor of Paulus Mar Gregorius chair. And this is one of the acting chairs in our university. And we are continuously organizing programs and publishing different books, articles on different areas of our trust. I invite Father Ken George for welcome and please, sir. നമസ്കാരം. വൈസ് ചാൻസലർ ഡോക്ടർ സി ടി അനന്തകുമാർ, ദി മോഡറേറ്റർ ഡോക്ടർ ബി പി നൗഷാദ്, മെയിൻ സ്പീക്കർ ഡോക്ടർ അച്യുത് ശങ്കർ നായർ, കോർഡിനേറ്റർ ഓഫ് ദി ബി എം ഡി ചെയർ ഡോക്ടർ ഹരി ലക്ഷ്മേന്ദ്രകുമാർ, ഡിയർ ഫ്രണ്ട്സ്, ലെറ്റ് മീ സേ a word about the Paulus Mar Gregorius chair for the sake of those who are new to it. Paulus Mar Gregorius was an unusually brilliant philosopher, thinker, writer and speaker. He was sometime general president of the Indian Philosophical Congress. He contributed substantially to the Mahatma Gandhi University at the beginning of the university, particularly in international relations and social sciences. And he was also teaching in Kerala University, particularly in the Department of Philosophy in the 1970s. Relevance. Yeah, we can create amazing things
in a split second. That is what these receptors tell us. Now, following his spirit, the PMG chair, Paulus Mar Gregorius chair, is organizing interdisciplinary encounters. Our common theme this year is shaping our common future, because Mar Gregorius was deeply concerned about the future of human civilization, which cuts across different religions, cultures, languages, and nationalities. So he has raised a host of questions, I think, which are also relevant even today. Do our various forms of knowledge converge to create a meaning for the human person, for human society? That was a major question he raised. And a place like university, of course it is university, but it's polyversity or multiversity, we know, because of the proliferation of different disciplines. Another question was, what is the connection between our human species, the Homo sapiens, with other species, with other forms of life, and particularly with the environment of all living beings? Another question he raised was, are we too anthropocentric in religion, in science, and in whatever we do? Because the people in deep ecology, for example, criticize that we human beings are too anthropocentric, too much centered on selfish human interests. Again, there are questions. Now, for example, we have the human enhancement technologies. People are trying to extend the span of life. If you are going to live as to 150 years or 200 years, what would be the impact on the environment, on the whole Earth? Oh, discovers new galaxies. And some of these galaxies are far older than what we have already calculated. And suppose if they are older than, say, 13.7 billion years, which is the time for the Big Bang, for the standard theory of the universe, well, the whole understanding and our theories will collapse. Another question is about artificial intelligence. Well, we are not technicians of artificial intelligence, but we have already heard that it might control human beings, and it might define what a human being is. Because in all our forms of knowledge, there is an inherent question: who is man, or what is man, what is a human being? Now it seems AI is defining, going to define this thing. Again, we have other questions. For example, developments in neurosciences and brain chemistry. Does it give any clue to the mystery of consciousness, which is a cutting-edge field of research? Is the mind the same as the brain? Now, we have a host of questions, and apparently we have more questions than the answers we find. So these are some of the things which we take up in the PMG chair, interdisciplinary approach with a view to the future of human civilization. So today, the other day, somebody was asking me why artificial intelligence and biotechnology here in the School of Gandhian Thought. And I'm sure our speaker will finally tell us something about such connections. Now, this is just an introduction for those people who are unfamiliar with the chair and its activities. Now, I should say a brief word of welcome to our guest. Of course, the Vice Chancellor,
Dr. C.T. Aravind Kumar has been always very supportive of the work of the chair. Every time I meet him, he offers his support and encouragement. And today, of course, he has a lot of important business to do, but he has come to talk at this meeting. Dr. Aravind Kumar, we are very grateful and you are most welcome. We have our main speaker today, Dr. Achyut Shankar. Well, he is well known to all of you. I don't need to make an introduction to him. He is the former director of CDIT and very much associated with biotechnology and IT. He is basically an engineer from Thiruvananthapuram Engineering College. Then he had his M.Tech from IIT Bombay, and then he had training the Cambridge University. So as a popular writer and speaker on science, I think he is well known to you. A few moments ago, Dr. Rajesh Mani was telling us that as a school boy, he was brought up on the writings of Dr. Achyut Shankar. So we are very happy that he has agreed to come and speak to us. Of course, this is an interdisciplinary group of students in the audience. We also welcome Dr. P.P. Naushad, the director of the School of Gandhian Thought. Well, he is behind the organization of this meeting, and I welcome him most gladly. Again, we have Dr. Hari Lakshmitra Kumar, who is appointed by the syndicate as the coordinator of the PMG chair. So I welcome all of you. We have very distinguished persons from outside of the university. I don't name them, but I'm very happy that you have come to contribute to the discussion of this session. Thank you very much. Welcome to all of you. Chair of the session, Professor Naushad, Dr. K. M. George, Chair Professor, our esteemed guest, Professor Achyut Shankar, Professor Hari Lakshmitra Kumar, other distinguished delegates, my dear friends. This is a very important topic, artificial intelligence, mainly because now we think as human, we think that we can only think, you know, in the entire universe. But at the same time, we have no idea whether that is correct. But as per our current knowledge, human is innovative, very innovative. Now, innovativeness means if you think about birds can make very beautiful nest which we cannot really mimic or replicate. Similarly, honeybee and all, no, it can make different combs, perfect hexagonal shape combs and so on. And similarly with other, you know, entities on this earth. But if you look at the history, and they have been doing the same for years and years, you know, thousands of years. But when it comes to human is very different. If you really look at the construction of human houses in Stone Age, and then come to Neolithic Age, then to modern age, this is very, very different. That's the case with even an aeroplane, you know, like, you know, in 1900 and now 2000, it's very, very, the shape itself is very, very different. So that is why we can think and we are really innovative. So what all you see on this, at this technological age is due to the thinking capacity of human. Okay, at least this much we know.
But when it comes to artificial intelligence, and then if the computer has intelligence very close to human, what would be our future? One way, it is definitely it is a good thing that, you know, compared to IT, for example, around 85 to 90, there was an emergence of this IT in all fields of life. So IT is actually implemented in every corner of life, in every job, that's more correct. And then, you know, this is actually a very important entity that we can't really forget about, in the sense that we cannot remove this from any of these jobs and so on. But when it comes to artificial intelligence, the robot probably can think almost the same as or better compared to human. Then what would be the future? Whether the development, what we see, actually all this development, we can see that in the last, maybe from industrial period, maybe close to about 300 years or even 400 years, you can see the developments, different kinds of developments. Suppose if the robot can think and if they are also innovative as human, then probably it may not take that much time for this kind of a development. Probably another 20 years time, you could really, you know, witness what all we have witnessed in the last 400 years. I don't know, could be. Or will it be in the right direction? Okay, that's also an important question and so on. But anyway, this is a very important development in the technological era. So in fact, Professor Achyushankar is an expert, and probably he'll be highlighting in a layman language what it is and so on. So I wish all the very best for the program, and also congratulate Professor George and the chair for organizing such a very important program. So thank you very much for the invitation, and I declare that this is open. Thank you. Professor C.T. Aravind Kumar, sir. Our today's guest, Professor Achyushankar S. Nair. Our chair, Professor Father K.M. George. Coordinator, Harlakshmendra Kumar. And esteemed guest, faculty members, students and scholars. Actually, I don't want to elaborate more because everyone are waiting for the talk, but I'll summarize within 2-3 minutes. The first thing is that about the topic, artificial intelligence and biotechnology, these are actually something beyond the scope of our area, Gandhian studies and development studies, of course, but it has some social and developmental implications. And Professor Achyushankar, actually, if you go through his works, equally he is having popular type of writing as well as academic writing. So from the I think he will deal this topic from the popular perspective rather than the academic and discipline specific perspective. Professor Achyushankar S. Nair, he is very close to me because his father was our teacher. That's why I was a student of the Department of Education of Calicut University, where he established the Department of Education at Calicut University, and later he shifted to Mahatma Gandhi University. He became the Vice Chancellor also. So through his lectures, different lectures in Calicut University, I was actually a fan of Professor S. Kumar Nair because of his class. And I also listened some talks of Professor Achyushankar S. Nair, and the speciality is that he can explain the difficult academic things in lucid terms. Actually, from the pedagogic perspective, a good teacher is always can explain difficult aspects in lucid terms. So Achyushankar S. Nair is such a wonderful teacher, I know, and I don't want to elaborate. We are all waiting for the talk. I cordially invite Professor Achyushankar S. Nair for the session. Sir, please. Yes. University, slightly ahead of my due retirement, but some practices die very hard. So I'm used to telling you where I come from. So even though I'm now no longer attached to the university, I still feel happy to say where I come from. So what I will be speaking on is AI and biotechnology. You might ask how these can come together, but I happen to be in this field for about 20 years, where both these things, not just AI,
ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് ബയോടെക്നോളജി വെയർ ഹാൻഡിൽഡ് ടുഗദർ. സോ ഐ വിൽ ഷെയർ സം ഓഫ് മൈ പെർസെപ്ഷൻസ് ഓൺ ദിസ്. സോ ദിസ് ഈസ് മൈ ഡിപ്പാർട്ട്മെൻറ്റ്, ദ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാസ് മൈ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോഴ്സ് ഓഫ് ഹാബിറ്റ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കമ്പ്യൂട്ടേഷണൽ ബയോളജി ആൻഡ് ബയോ ഇൻഫർമാറ്റിക്സ്. യു വിൽ സീ ഹിയർ ഇസ് എ സ്മോൾ വിൻഡോ ഓപ്പണിംഗ് ടു ദ സ്കൈ. ദർ ഇസ് ദിസ് പ്ലാൻ ഗ്രോയിങ് ഡൗൺ ആൻഡ് ടച്ചിങ് ദി ഗ്രൗണ്ട്. സോ ദി ഐഡിയ ഈസ് ടു ടെൽ, ടു ഇൻസ്പയർ പീപ്പിൾ ഹു വാക്ക് ഇൻ ടു ദ ഡിപ്പാർട്ട്മെൻറ്റ് ടു ഹാവ് യുവർ തോട്ട്സ് ഇൻ ദ സ്കൈ ആൻഡ് ഫീറ്റ് ഓൺ ദ ഗ്രൗണ്ട്. പക്ഷേ ഇതിങ്ങനെയാണെങ്കിലും നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടി വരും പലപ്പോഴും. So this is another view of the department. So we have a very green department. We have a classroom where people have to remove their footwear to be on the ground, you know, down to earth, walk to the classroom. So this is a mud classroom. You can see me here. So we also have a bus classroom. So that is me. So we have lectures occasionally in this classroom. So this is a wall sculpture in the department. So very small place, about 50 people, research scholars, MSc students. Now it's going to change because we have undergraduate students coming in. So you can see me here. Okay, I start with a bit of biology. Now biology has taken a new sheen. It's a new subject, not the subject which people used to see 50 years ago. So one thing is that we have started understanding life at the molecular level. ചെടിയോ മൃഗത്തിനെയോ നോക്കിയിട്ട് എന്തെങ്കിലും പഠിക്കുന്നതിന് മാറിയിട്ട് സംതിങ് യു കനോട്ട് സീ അറ്റ് മോളിക്കുലർ ലെവൽ. ദെൻ ബയോളജി ഹാസ് ലേൺ ഫ്രം എഞ്ചിനീയറിംഗ്. വാട്ട് ഈസ് എഞ്ചിനീയറിംഗ്? എഞ്ചിനീയറിംഗ് മീൻസ് ടു മേക്ക്. യു ലുക്ക് അറ്റ് സിവിൽ എഞ്ചിനീയേഴ്സ്, വാട്ട് ഡു ദേ ഡു? ദേ മേക്ക് ബ്രിഡ്ജസ്, റോഡ്സ്, ഡാംസ്. യു ലുക്ക് അറ്റ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, ദേ മേക്ക് ടർബൈൻസ്, ദേ മേക്ക് എഞ്ചിൻസ്. You look at electrical engineers, then they make transformers, generators, motors. They make. Whereas biologists normally do not make. They study. They look around and see what is there and they study. But now things have changed. You know very well, biologists make. And that is why the subject biotechnology is there. What do they make? There is something they have made which is available in everybody's home. If you have people who are taking injection for diabetes, then the insulin that we use is actually produced artificially by biologists by fooling a bacteria to produce it, the human insulin. And so biologists have become engineers. That is why biotechnologist has come. And we are now trying to model life. You know, I will still tell you a small example. If the electricity minister wants to know what to do to make the electricity voltage level in Kottayam be very good, I don't know whether it is very good. I worked in Palghat, the voltage can go down to 100 volts. So if the minister wants to change that, he calls the electricity board chairman and asks, what should I do to raise this voltage to 230? He can come back with an answer in half an hour. There is a software which simulates the whole electrical power grid, and he can come back and say, raise the voltage here, raise the voltage here, put a transformer there, then this voltage in Palghat will go up. But you cannot ask such a question to a doctor or a molecular biologist. What would happen if I increase the pH in a mitochondrial compartment of a cell? Will the coronavirus be affected? If you ask this to a biologist, researcher, then they would say, they will come back after a month with a huge project proposal, which asks for 5 crore rupees, 25 PhD students and all that, fellowships and all that. And what would they do? They would change and try. Whereas an engineer doesn't ever do that. When the rocket is sent, we are more or less sure it would reach the place. Sometimes it fails, but we are more or less sure. Because engineer has modeled what he or she studies, but biologists haven't tried rigorous modeling. But we have now entered into that field called modeling of life. Some of you who want to know more about this can look up the internet and see there is a very famous project called E-Cell. The cell is being modeled, so it's available on the screen. You can do experiments on the screen. And another point is that so far we have had, father made a mention about, what is it, anthropocentric, is it? Anthropocentric. നമ്മളെ വിചാരിച്ചിരിക്കുന്നത് നമ്മളാണ്, നമുക്ക് വേണ്ടിയാണ് ഭൂമി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നമ്മുടെ കാര്യങ്ങളാണ് എല്ലാം ശ്രദ്ധിക്കേണ്ടതെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. വെരി റോങ് അസംപ്ഷൻ. സയൻസ് ടെൽസ് എസ് വെരി റോങ് അസംപ്ഷൻ. ഫോർ വൺ തിങ് ഐ വുഡ് ലൈക്ക് ടു ടെൽ യു, ദ വേർഡ് ഐ ഹവ് യൂസ്ഡ് ഹിയർ, മൈക്രോബയോം. ഇൻ യുവർ ബോഡി അറ്റ് ദിസ് പോയിന്റ് ഓഫ് ടൈം യു ഹാവ് 1 kilogram of microbes living with you. 1 kilogram of microbe in everybody's body.
right now. It is mostly outside the body. Outside the body, when you say outside the body, നിങ്ങളുടെ കുടൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പുറത്താണ്, എത്ര പേർക്ക് അറിയാമെന്ന് പറഞ്ഞുകൂടാ, ശരീരത്തിന് പുറത്താണ്. സോ അതിനകത്തുണ്ട്, നമ്മുടെ സ്കിന്നിലുണ്ട്, കയ്യിലുണ്ട്, വായിലുണ്ട്. 1 kilo. The important point is, if you count the number of cells, the human body cells of trillions of cells are there. But the number of cells of microbiome is 3 times that. മനുഷ്യ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ടോ അതിൻ്റെ 3 ഇരട്ടിയാണ് മൈക്രോബയോം. സോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ മൈക്രോബ്സ് കയറിയിരിക്കുകയല്ല, മൈക്രോബ്സിൻ്റെ വലിയൊരു കോളനിയുടെ ഇടയിൽ നമ്മുടെ ശരീരം കയറിയിരിക്കുക. മേക്ക് യുവർ സെൽഫ് ഹംബിൾ. ആൻഡ് ദിസ് ഹാസ് വെരി ഗ്രേറ്റ് ഇംപ്ലിക്കേഷൻ ഇൻ മെഡിക്കൽ റിസർച്ച്. യു ആർ ട്രൈങ് ടു സ്റ്റഡി വാട്ട് ഈസ് ഹാപ്പനിങ് ടു ദി മോളിക്യൂൾസ് ആൻഡ് സെൽസ് ഓഫ് ദി ഹ്യൂമൻ ബോഡി, നോട്ട് ഇനഫ്, because you are living together with 3 times more cells which are owned by somebody else, the microbes. So right now we realize some of the diseases that the human body has actually are diseases of the microbiome. If microbiomes are not healthy, you are not healthy. This is also a very political message. We can only win together, we can only be healthy together. Everything else also has to be healthy, not your just your cup of tea. Then in biology, we have started learning to look at things from a multidisciplinary viewpoint. You cannot study biology by specialized biologists alone, because they are limited by their perspectives, their tools, you know, their theories. So it is like, you know, if there is a dinosaur coming and standing outside, and you open one window and look through that, it is sitting very close. You might see its eye and you will describe it in some way. You look through that window, you will see its tail, you will describe it in some other way. So these are windows of knowledge, of perception. So what is true actually, what this is like saying the blind men and the elephant. So one person who touched the trunk says it is like a tube, one person who touches the leg says it is like a pillar. Are they wrong? They are not wrong. They have very faithfully said what they experienced. But those who know what an elephant is know that it is more true if you combine all that they all said. So for biology, you have a window of biology itself, traditional biology itself. Through that you can look at life. There is a window of chemistry, which is called biochemistry. You look at life through its chemistry. നമുക്കറിയാല്ലേ, കെമിസ്ട്രി ജീവിതം ഒരു കെമിസ്ട്രിയും കൂടെയാണ്. നമ്മൾ ആൾ ദേഷ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അവൻ്റെ അഡ്രിനാലിൻ കൂടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? പ്രണയിക്കുമ്പോൾ അതിന് കുറേ കെമിക്കൽസ് ഉണ്ട്. പ്രണയത്രേ ഉള്ളൂ, വെറും കുറച്ച് കെമിക്കൽസ് ഇങ്ങനെ കൂടുതലായിട്ട് വന്നപ്പോൾ നമുക്ക് തോന്നിയ ചില തെറ്റിദ്ധാരണകളാണ്. അതൊരു ഒരു വർഷം കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളൂ. അങ്ങനെയൊക്കെ നമുക്ക് കെമിസ്ട്രി എന്ന് പറയാം, അല്ലേ? കാര്യങ്ങളൊക്കെ കെമിസ്ട്രി എന്ന് പറയാം. സോ ദർ ഇസ് എ വിൻഡോ ഓഫ് കെമിസ്ട്രി. ദെൻ ദർ ഇസ് എ വിൻഡോ ഓഫ് ഫിസിക്സ്. യു ലുക്ക് അറ്റ് മോളിക്യൂൾസ് ഓഫ് ലൈഫ് ആൻഡ് യു റിയലൈസ് ദാറ്റ് ദ മോളിക്യൂൾസ് ഓഫ് ലൈഫ് ഹാവ് സിഗ്നിഫിക്കൻസ് അബൌട്ട് ദെയർ ഷേപ്പ്, എ ഷേപ്പ് വിച്ച് ഇസ് സ്റ്റഡീഡ് യൂസിങ് എക്സ്റേ ക്രിസ്റ്റലോഗ്രഫി ആൻഡ് NMR. So that opens a window of physics. Then there is a window of informatics. There is information of life written inside every cell. That also has to be studied if you want to understand life. That is called bioinformatics. Then of course there is a window of ethics. There is a window of philosophy to look at life. Should we be playing with life like this? Those questions are answered only in that window. So you say that you have biology, biochemistry, bioinformatics, biomathematics, you know, this is called the BioX portfolio. Biology has started looking at life through various windows of perceptions. And then I would like to tell you that today we are not in an age where we need very sophisticated instruments to understand life. There are softwares which compete with instruments. For example, even though DNA of a living organism can be extracted with a machine, it would be of no use unless you have a very powerful software which can tell you what it means. A very good example, latest example, is the software called AlphaFold. Molecules of life, they are to be, if they are to be studied, you badly need the help of physicists who determine structure of these molecules. One of the important set of molecules are called the proteins. Proteins are amino acid chains, and to extract the chain of amino acid in every protein is a relatively easy thing. But to determine its structure is a very, very challenging thing.
You have to crystallize, you have to wait for a long time for it to happen. But today, there is a software called AlphaFold. You know what it did? The day it was released, it said, we have solved all existing problems of structure prediction of proteins. Hundreds of or thousands of proteins whose structures were not known were taken by the software. In one go, it predicted all of their structures. Scientists were waiting for 25 years to do this. And in one go, everything is solved. I personally feel next year or year after, the Nobel Prize for Physics should go to this software, AlphaFold. What the scientists could not do, there is an AI software. The word alpha actually is a name used for many of the softwares. I think you know AlphaGo. Go is like a chess game, Chinese game. The software which plays that is called AlphaGo. Similarly, this is AlphaFold is for protein folding. And finally, our understanding is that biology now has not only history. You know, Darwin put biology in a canvas where history is important. That is how he talked about evolution. Now we also are thinking of future. How can you design life? Rather than waiting for evolution to happen, can you make it happen now so that you have useful things coming out of the designed life? So for example, like a plant which would have a lot of medicinal properties. Why do you want to wait to search for it? Why don't you make one? So that is what synthetic biology is all about. So this is the way that biology has now transformed. I think we all, when if you think of your childhood days, this is something that has surprised us. Not only childhood days, I think even now when the electricity goes and you see the firefly coming, it's a great wonder. Do you know that this phenomena of producing light in a living being can be reduced to the genome of the firefly? In the genome of the firefly, there is a small software producing light. I will call it a software. Those who study computer science may look at it as a exe file, executable file. If that executable file runs inside the cell, it will produce light. So it is sitting in the cell of this this insect. So now biologists are capable of opening the cell, finding out where this is, and cut and take it out. Once you have taken it out, it is like a app which where you can install in any mobile phone. You have a Play Store, you go and download in your mobile phone, that app works there. Download in another mobile phone, it works there. So you download this Minamin app from this insect and install it anywhere in any other living being, it will emit light. So this is, you can look up in the Google, you can see that this is already a reality. This is called green fluorescent protein bunny, GFP bunny. The protein, the gene responsible for this, for having discovered this gene, so we'll have to go without it. For having discovered this gene, a Nobel Prize has been given. But now the gene is available like a exe file, like an app, which you can download. I will show you what the Kerala University students do as a two-day experiment, where the light-emitting gene is infused into a bacteria. You cannot do on a rabbit. Actually, the experiment done on the rabbit was highly controversial. It was done without ethical clearance and it resulted in a case. But with bacteria, we have no problem. Bacteria is a very good thing. If you have a very good thing, you can't do it. Bacteria. That's why I a very surprising thing is an American judge very innocently said, when there was a case about whether the bacteria can be patented, the judge said, looked at all the details and said, to me it looks like a chemical, not like a living being. That is what the judge said in the Anand Chakrabarti case. Anyway, we are lucky that the bacteria is not owned by or hated by any religion, so everything can be done on it. So sometimes people say, bacteria is the factory of the 21st century. You want to produce anything that you find in nature, you find out the gene for that, cut, bring it and paste it into the bacteria, and let the bacteria divide, it will keep producing this. That is how the human insulin is produced. That is how light can be produced. That is how drugs can be produced. That is how perfume can be produced. മുല്ലപ്പൂവിൻ്റെ മണം വേണമെന്നുണ്ടെങ്കിൽ മുല്ലപ്പൂവിൻ്റെ സെല്ലിനകത്ത് പോയി ആ മണം ഉണ്ടാക്കുന്ന റെസിപ്പി ഓർ ജീൻ ഓർ ഇ ഫയൽ വാട്ട് എവർ യു വോണ്ട് ടു കോൾ ഇറ്റ് കട്ട് യുവർ മോളിക്കുലർ സിസേഴ്സ് ടു കട്ട് കട്ട് പേസ്റ്റ് ഇറ്റ് ഇൻസൈഡ് അനദർ ലിവിങ് ബീയിങ് ബാക്ടീരിയ ദെൻ ബാക്ടീരിയ വിൽ സ്റ്റാർട്ട് സ്മെല്ലിങ് ലൈക്ക് ജാസ്മിൻ ഫ്ലവേഴ്സ് നമുക്ക് വേണമെങ്കിലും വയ്ക്കാം
നമുക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവർ ബോഡി ഹാസ് ട്രില്യൺസ് ഓഫ് സെൽസ്, യു കനോട്ട് മേക്ക് ചേഞ്ച് ടു ഓൾ ഓഫ് ദാറ്റ്. എവിടെയാണ് ചേഞ്ച് വരുത്തുന്നത്? യുവർ ബോഡി ആക്ച്വലി ഹാസ് സെൽസ് വിച്ച് ആർ ഡൈയിങ് ആൻഡ് ബീങ് റീപ്ലേസ്ഡ്. വേർ ഡസ് ഇറ്റ് കം ഫ്രം? ഇറ്റ് കംസ് ഫ്രം ദ ബോൺ മാരോ. നമ്മൾ ചിക്കനൊക്കെ അവസാനം നന്നായിട്ട് തിന്നാറി, ഞാനൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ണം ബാക്കിയിരിക്കും. നന്നായിട്ട് തിന്നാറിയെന്നാണ് എല്ല് കടിച്ച് പൊട്ടിച്ച് അതിനകത്തുള്ള സാധനം കൂടെ തിന്നു. ആ അകത്തുള്ള സാധനം ബോൺ മാരോ. സോ ഇഫ് യു റീപ്ലേസ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് പുതിയ ബോൺ മാരോ അവിടെ പ്ലേസ് ചെയ്യാമെങ്കിൽ, അതിൽ ഈ മോഡിഫൈഡ് ആയിട്ടുള്ള സെല്ലുണ്ടെങ്കിൽ, ആഫ്റ്റർ സം ടൈം യുവർ ബോഡി വിൽ ഗെറ്റ് ദറ്റ് സപ്ലൈ ഓഫ് ദറ്റ് സെൽസ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇവിടെ ചെറുപ്പക്കാരായിരിക്കുന്നവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുണ്ടാകുന്ന സമയമേ ലബോറട്ടറി വെച്ച് ഉണ്ടാക്കുക. സോ ഇറ്റ് കംസ് ഇൻസൈഡ് എ ടെസ്റ്റ് ട്യൂബ്. ആൻഡ് നമ്മൾ വലിയ ഘടാഘടിയന്മാരാണെങ്കിലും ജനിച്ച സമയത്ത് ഒരു സെല്ലേ ഉള്ളൂ, എല്ലാം കൂടെ ഒറ്റ സെല്ലേ ഉള്ളൂ. ഇഫ് യു മേക്ക് എനി ചേഞ്ച് ടു ദറ്റ് സെൽ, ഇറ്റ് റെപ്ലിക്കേറ്റ്സ് ഇൻ യുവർ ഹോൾ ബോഡി. സോ ഇഫ് യു ആർ, വെൻ യു ആർ ബോൺ, ഇഫ് യു ആർ ടേക്കൺ എ സിംഗിൾ സെൽ ആൻഡ് വി കട്ട് ആൻഡ് പേസ്റ്റഡ് മുല്ലപ്പൂ ജീൻ ഇൻ ടു ദാറ്റ്, നിങ്ങൾ വേർക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മണം വരും. കൈതപ്പൂവിൻ്റെ ജീനാണ് വെച്ചതെങ്കിൽ കൈതപ്പൂവിൻ്റെ മണം വരും. മിന്നാമിനിങ്ങിൻ്റെ ജീൻ വെച്ചിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കറണ്ട് പോകുമ്പോൾ എല്ലാവർക്കും സ്വന്തമായിട്ട് ലൈറ്റ് ഇട്ട് വായിക്കാൻ വരും. നേരത്തെ പറഞ്ഞിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആൾക്കാർ പേടിക്കും ചുറ്റുമിരിക്കുന്നത്. ബട്ട് ഐ എം നോട്ട് ട്രൈങ് ടു ഇമ്പ്രസ് യു വിത്ത് സിമ്പിൾ ഡ്രീമി തിങ്സ്. ദിസ് ഇസ് ഓൾ പോസിബിൾ. ഓൺലി എത്തിക്കൽ ഇഷ്യൂസ് ആർ ആക്ച്വലി പ്രിവെൻറ്റിംഗ് ദീസ് തിങ്സ് ഫ്രം ഹാപ്പനിങ്. ദിസ് ഇസ് ഓൾ പോസിബിൾ. സോ ദ ബെസ്റ്റ് എക്സാമ്പിൾ ഇൻ ഫ്രണ്ട് ഓഫ് യു ഇസ് ദ ഹ്യൂമൻ ഇൻസുലിൻ. വാട്ട് മോർ ടു ടോക്ക് അബൌട്ട്? ആൻഡ് തിങ്സ് യു ഡു ഓൺ ബാക്ടീരിയ. ബാക്ടീരിയയുടെ പുറത്ത് ചെയ്യാമെങ്കിൽ ഇൻ പ്രിൻസിപ്പിൾ യു ക്യാൻ ഡു ഇറ്റ് ഓൺ എനി അതർ ലിവിങ് ബീങ്. ഇൻ പ്രിൻസിപ്പിൾ നമ്മൾ ചെയ്യാറില്ല എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പുറത്ത് ഇങ്ങനെയുള്ള ഒരു എക്സ്പെരിമെൻ്റ് നമ്മൾ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ, വി ഡു നോട്ട് നോ വാട്ട് ഇസ് ഇറ്റ്സ് ഇഫക്റ്റ് ആൻഡ് വി കനോട്ട് ടേക്ക് എ റിസ്ക്. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുമോ, നിങ്ങൾ മിന്നാമിനിങ്ങിൻ്റെ വേറെ വല്ല സ്വഭാവം കാണിക്കുമെന്നൊന്നും നമുക്കറിഞ്ഞൂട. സോ ഇറ്റ്സ് നോട്ട് പെർമിറ്റഡ് ഓൺ ഹ്യൂമൻ ബീങ്സ്. യു നീഡ് ലോട്ട് ഓഫ് എത്തിക്കൽ ക്ലിയറൻസ്. നോ കൺട്രി, നോ ബഡി വൈസ് വുഡ് ഗീവ് സച്ച് എ ക്ലിയറൻസ് ഈസിലി, ബിക്കോസ് ദർ ഇസ് നോ പ്രസിംഗ് ഇഷ്യൂ ടു ട്രാൻസ്ഫോം ദി ഹ്യൂമൻ ബീങ് ഇൻ സർട്ടൻ വേയ്സ്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കണമെങ്കിൽ, നമുക്ക് താല്പര്യമുള്ള ഒന്ന് രണ്ട് വിഷയം ഞാൻ പറയാം. ഇഫ് യു ലുക്ക് അറ്റ് ഹിസ്റ്ററി ഓഫ് ഹ്യൂമൻ കൈൻഡ്, യു വിൽ സി ഒരുപാട് കാലം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടിയിരിക്കുന്നത് നിറത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ് അല്ലേ. ഇറ്റ് ഈസ് എ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബേസിക്കലി. ബയോടെക്നോളജി നൗ ഹാസ് എ വിത്ത് സൊല്യൂഷൻ, വെരി ക്ലോസ് ടു എ സൊല്യൂഷൻ വിച്ച് ക്യാൻ സോൾവ് ദിസ് പ്രോബ്ലം വൺസ് ആൻഡ് ഫോർ ഓൾ. ദേർ ആർ സെർട്ടൺ ഹെൻസ് വിച്ച് ഹാവ് ബീൻ ഒബ്സർവ്ഡ് വിച്ച് ചേഞ്ച് കളേഴ്സ്. അത് കറുത്തിരിക്കും, പക്ഷേ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും വെളുക്കും. സോ ദി ഐഡിയ ഇസ് ദാറ്റ് ദർ ഇസ് എ ജീൻ ഇൻസൈഡ് ഇറ്റ് ബോഡി വിച്ച് ക്യാൻ ചേഞ്ച് കളർ, വിച്ച് ക്യാൻ ചേഞ്ച് ദി കോംപ്ലക്ഷൻ ഓഫ് ദി അനിമൽ. അപ്പോൾ ആ ജീൻ മുറിച്ചിട്ട് നമ്മുടെ മനുഷ്യരുടെ പുറത്ത് പ്രവേശിപ്പിച്ചാൽ, ഇനി വരും തലമുറയ്ക്ക് ഈ വർണ്ണവിവേചനം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ, ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ എല്ലാവരും വെളുവിളായിരിക്കും. ഏപ്രിൽ മെയ് ജൂൺ എല്ലാവരും കറുകറായിരിക്കും. വീണ്ടും വെളുത്തിരിക്കും, കറുത്തിരിക്കും. അതുകൊണ്ട് വർണ്ണവിവേചനത്തിന് അന്ത്യമാകാം എന്ന് പറയുന്നുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യമാണ്, നമുക്കറിയാം, ഇപ്പോൾ ബാക്ടീരിയയുടെ കാര്യം പറഞ്ഞു. പശുവാണ് നമ്മുടെ നാട്ടിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയം. ബീഫ് ഇഷ്ടപ്പെടുന്ന ഇറച്ചി പൊരിച്ച് നല്ല കറി വെച്ച് തേങ്ങയൊക്കെ ചീയിട്ട് കറി ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ പൊരിച്ചുകൊണ്ട് വന്നാൽ നല്ലതായിട്ട് കരുതുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ മതത്തിൽപ്പെട്ടവരും ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതേസമയം ഇന്ത്യയിലെ ഒരു വലിയ ജനവിഭാഗം കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് പശു അവരുടെ കൃഷിയുടെ നടുക്ക് നിൽക്കുന്ന ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള റിലീജിയസ് സിമ്പിളായിട്ടുള്ള സാധനമാണ്. അവർക്കതിനെ കൊല്ലുന്നത് ഇഷ്ടമല്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ അതിനെ കൂടുതൽ കൂടുതൽ വഷളാക്കുന്നതുകൊണ്ട് എങ്ങനെ പരിഹരിക്കുന്ന അറിഞ്ഞുകൂടാ. ബട്ട് സയൻസ് ആൻഡ് ടെക്നോളജി ഹാസ് നൗ എ സൊല്യൂഷൻ. പശുവിനെ കൊല്ലാതെ ബീഫ് തരാം, പ്രശ്നം തീർന്നല്ലോ. ബീഫ് കഴിക്കണം എന്നല്ലേ ഉള്ളൂ. ബീഫ് കഴിക്കുന്നവർക്ക് പശുവിനെ കൊല്ലണം നിർബന്ധമില്ലല്ലോ, ബീഫ് കഴിച്ചാൽ മതി. സോ യു ഹാവ് നൗ വാട്ട് ഇസ് നോൺ ആസ് എ ലാബ് മീറ്റ്. ഇന്ത്യയിൽ അതിന് പേരിട്ടിരിക്കുന്നത് അഹിംസ ഇറച്ചി എന്നാണ്. പശുവിനെ കൊല്ലാതെ വന്നിരിക്കുന്ന ഇറച്ചിയാണ്. സോ ഇറ്റ് ഈസ് ഓൾറെഡി അവൈലബിൾ ഇൻ മാർക്കറ്റ്. ലാബ് മീറ്റ് എന്ന് പറഞ്ഞ് വേറെ പല പേരുകളും അതിന് ആൾക്കാരെ ബ്രാൻഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സെയിം ടേസ്റ്റ്, എല്ലാ ന്യൂട്രീഷണൽ വാല്യൂ, എവറിത്തിങ് ഈസ് സെയിം. കഴിക്കുമ്പോൾ വിഷമിക്കണ്ട. ഇപ്പോൾ ഇതൊരു ഗാന്ധിയൻ സെൻറ്റർ ആയതുകൊണ്ട് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ചോദ്യം കൂടെ. ഹൗ സയൻസ് ആൻഡ് ടെക്നോളജി ക്യാൻ കം ആൻഡ് അഡ്രസ് ദീസ് ഇഷ്യൂസ്. യഥാർത്ഥത്തിൽ ഈ ഇറച്ചി കഴിക്കാമോ എന്നുള്ള ചോദ്യം തന്നെ ഭയങ്കര ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ. ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് നീക്കി നിർത്തിയാൽ നമുക്ക് വേണമെങ്കിൽ എത്ര മണിക്കൂർ വേണോ ചർച്ച ചെയ്യാം. ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് തിങ്. ക്യാൻ യു ബി എ വെജിറ്റേറിയൻ? ക്യാൻ എനിബഡി ബി എ വെജിറ്റേറിയൻ? ഒരാൾ പറയുകയാണ് എനിക്ക് പശുവിനെ കൊല്ലുന്നത് ഇഷ്ടമല്ല, ആടിനെ കൊല്ലാമോ? ആടിനെ കൊല്ലാൻ കുഴപ്പമില്ല. അപ്പോൾ അത് തർക്കിച്ച് സമ്മതിച്ചു കഴിഞ്ഞാൽ അവസാനം മീനിനെ തിന്നാമോ? മീനിനെ ഇതിനകത്ത് നിന്ന് എടുത്ത് പുറത്തിട്ടിട്ടാണ് തിന്നുന്നത് അല്ലേ, തിന്നാമോ? അത് ശരി, അത് പടയ്ക്കുന്ന കാണുമ്പോൾ നമുക്കൊന്നും അത് ശരിയല്ല. ശരി, എന്നാ പറയുന്നത്? ചീര തിന്നാമോ?
അത് ചെടിയല്ലേ, അതിങ്ങനെ മുറിച്ച് അത് പിടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറിക്കാൻ ഒക്കുമോ? അത് സംബന്ധിച്ചു ചീരയും തിന്നുന്നില്ല. പിന്നെന്ത് ചെയ്യും? വെള്ളം കുടിക്കുക. വെള്ളത്തിനകത്ത് മൈക്രോബില്ലേ, അത് കുടിക്കാൻ ഒക്കുമോ? എത്രയോ സൂക്ഷ്മാണുക്കൾ അതിനകത്തുണ്ട്, അത് കുടിക്കാൻ ഒക്കില്ല. എന്നാൽ ശരി, ഞാൻ ഒന്നും കഴിക്കുന്നില്ല, മിണ്ടാതിരിക്കുക, അതും ഒക്കില്ല. കാരണം വായ്ക്കകത്ത് മൈക്രോബുണ്ട്. ഒരുപാട് സമയം അത് ഉറക്കാതിരുന്നാൽ അതും കുറച്ചെണ്ണം ചത്തുവും. സോ ഇസ് ഇറ്റ് പോസിബിൾ ഫോർ സോ ഇറ്റ്സ് എ മിത്ത് ടു സേ ദാറ്റ് എ ലിവിങ് ബീയിങ് ക്യാൻ ബി ലിവിങ് വിത്തൗട്ട് എക്സ്ചേഞ്ച് ബിറ്റ്വീൻ ഇറ്റ്സ് എൻവയോൺമെൻറ്റ്? അത് ഏത് വേണം എന്നുള്ളത്, എന്ത് എന്തിനാണ് തിന്നേണ്ടത് എന്നുള്ളത് യു ക്യാൻ ഗോ ഓൺ ഡിബേറ്റിംഗ്. ബട്ട് തിന്നാൻ നോക്കില്ല. അതിന് ഏതിനെ തിന്നാലും ഇറ്റ് ഇസ് എ മാറ്റർ ഓഫ് ഒരു ചെറിയ ഒരു ബോർഡർ, അല്ലെങ്കിൽ ഒരു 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 ഷെയ്ഡ് ഓഫ് ഡിഫറൻസ് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഞാൻ പവർ പോയിന്റ് ഇല്ലാത്തതുകൊണ്ടേ വേറെ വഴി പോവുകയാണ് കേട്ടോ. എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ ഫാദർ പറഞ്ഞു. ഐ വാസ് വെരി സ്മോൾ, ഐ വെൻ ടു ദ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ഇൻ ട്രിവാൻഡ്രം. മൈ ഗ്രാൻഡ് ഫാദർ ടുക്ക് മീ ദെയർ. സോ ഡ്യൂറിംഗ് ദ ഫെസ്റ്റിവൽ ഓൾ ദ പാണ്ഡവാസ്, ദർ വിൽ ബി എ സ്റ്റാച്യു ഓഫ് ദ പാണ്ഡവാസ് എറക്റ്റഡ് ഇൻ ദ ടെമ്പിൾ. ഇപ്പോഴും ഉണ്ട്, ഭയങ്കര പൊക്കത്തിലാണ്. വെരി സർപ്രൈസിംഗ്ലി ഇറ്റ് ഇസ് ഡൺ ഇൻ എ ഡിഫറെൻ്റ് ഓർഡർ. പാണ്ഡവാസ് ആർ യുധിഷ്ഠിര, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അല്ലേ? ബട്ട് ഇൻ ദ ടെമ്പിൾ ഭീമൻ ഫസ്റ്റ്, ഭയങ്കര പൊക്കത്തിൽ നിൽക്കും. അത് കഴിഞ്ഞ് അർജുനൻ, നകുലൻ, സഹദേവൻ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിനെ കാണാനില്ല, മൂത്ത ആളെ. അപ്പോൾ അപ്പം പറഞ്ഞ് അത് അപ്പുറത്തിരിപ്പ്, വലതുവശത്ത് അങ്ങ് അറ്റത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കസേരിട്ടിരിക്കുക. സോ ഐ ആസ്റ്റ് വൈ ഇസ് ഈ സിറ്റിംഗ്? ഇവരെല്ലാം നിൽക്കുകയാണ് ഇത്രയും കാലമായിട്ട്. സോ മൈ ഗ്രാൻഡ് ഫാദർ സെഡ് ഹീ ഈസ് വെരി ധർമ്മിഷ്ഠൻ, റൈറ്റസ് പേഴ്സൺ. സോ ഇഫ് ഈ സ്റ്റാൻഡ്സ് ഈ വിൽ പോസിബിളി സ്റ്റെപ്പ് ഓൺ ഈ മൈക്രോബ്സിൻ്റെ, ഇപ്പോഴത്തെ ടെർമിനോളജി പറയുന്ന മൈക്രോബിൻ്റെ മോളിൽ ചവിട്ടി അതിനെ കൊല്ലാൻ പോലും പുള്ളിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പുള്ളി ഇരിക്കുകയാണ്. ഞാൻ വളരെ വളരെ ബഹുമാനം തോന്നി യുധിഷ്ഠിരനടുത്ത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് വളരെ തെറ്റായിട്ടുള്ള കാര്യം. ഇരിക്കുന്നിടത്താണ് കൂടുതലെണ്ണം ചത്തു പോകുന്നത്. ഏരിയ ഓഫ് കോൺടാക്ട് ഇസ് ഫാർ മോർ വെൻ യു സിറ്റ്. സോ ഇറ്റ് ഈസ് എ മിത്ത് ദാറ്റ് യു ക്യാൻ ലീവ് വിത്തൗട്ട് ഹിംസ. ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഹിംസയാണ്. അതിന് ഏത് ലെവലിൽ വേണം എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ച മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. നമുക്കൊന്നും ഒന്നും കഴിക്കാതെയോ വേറെ സഹജീവികളെ ഉപദ്രവിക്കാതെയോ ചെയ്യാതിരിക്കാൻ ഒക്കില്ല. അങ്ങനെ ചെയ്യുന്ന ജീവിക്കുന്ന ഏതെങ്കിലും ജീവി ഉണ്ടെങ്കിൽ അത് ജീവിക്കുകയല്ല. ഇറ്റ്സ് എ മിത്ത് ദാറ്റ് ഇറ്റ് ഈസ് ലിവിങ്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടെങ്കിലും പ്രായോഗികമായിട്ട് നമുക്ക് ഈ ബീഫിൻ്റെ പ്രശ്നം സയൻസ് ആൻഡ് ടെക്നോളജിക്ക് പരിഹരിച്ച്, ഇനി ബീഫിൻ്റെ പ്രശ്നം മാത്രമല്ല പരിഹരിക്കുന്നത്. യു നോ, വൺ തിങ് ടു റിലേറ്റഡ് വിത്ത് ബീഫ് ഇസ് ദാറ്റ് പീപ്പിൾ ആർ അതിൽ ആ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ദേ ഹാവ് എ ടെറിബിൾ ലൈഫ്. നിങ്ങൾ വേണമെങ്കിൽ നെറ്റിൽ പോയി നോക്കിയാൽ മതി. ഇതിൻ്റെ തോല് പറിച്ചെടുത്തിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാം വളരെ അൺഹൈജീനിക് ആയിട്ടുള്ള സ്ഥലത്താണ് ഇതിനെ ചെയ്യുന്നത്. പിന്നെ പശുവിനോട് കാണിക്കുന്ന കാര്യം പറയണ്ട, ഞാൻ ഈ രാഷ്ട്രീയമൊക്കെ നീക്കി നിർത്തിയിട്ട് പറയാം. സം ഓഫ് യു മസ്റ്റ് ഹാവ് ഹേർഡ് ദർ ഈസ് എ ഡിസീസ് കോൾഡ് മാഡ് കൗ ഡിസീസ്. എന്താണ് മാഡ് കൗ ഡിസീസ് എന്ന് അറിയാം? ഈ പശുവിനെ കൊന്നിട്ട്, ഇംഗ്ലണ്ടിൽ കൊന്നിട്ട് ഇതിൻ്റെ വളരെ ഫ്ലഷി ആയിട്ടുള്ള ഭാഗമാണല്ലോ നമ്മൾ തിന്നാനെടുക്കുന്നത്, ആ ബാക്കി സാധനം എല്ലാം കൂടെ ഒരു ഡ്രയറിനകത്തോട്ട് കയറ്റും. കയറ്റി ഉണക്കി വറുത്ത് അതിനെ പൊടിക്കും. പൊടിച്ച് പൊടിയായിട്ട് വരും. പൊടിയായിട്ട് വന്നിട്ട് അതിനെ കാടിവെള്ളത്തിൽ കലക്കി പശുവിന് തന്നെ കൊടുക്കും. അതാണ് സായിപ്പിൻ്റെ സംസ്കാരം. അങ്ങനെ കൊടുത്തപ്പോൾ അതിലൊരു വൈറസ് അഫക്റ്റ് ചെയ്തിട്ടാണ് പശുവിന്, പശുവിൻ്റെ ബ്രെയിനിൽ അതിനെ അഫക്റ്റ് ചെയ്തിട്ട് അതിങ്ങനെ ഭ്രാന്ത് പിടിച്ചോളി ഇങ്ങനെ ഇങ്ങനെ ആടി ആടി നടക്കുന്നതാണ് മാഡ് കൗ ഡിസീസ് എന്ന് പറയുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ ജയകൃഷ്ണൻ, ഐ വിൽ നെവർ റിമെമ്പർ ഹി സ്പീച്ച് അബൌട്ട് ദിസ്, ഹൗ ചാർജ്ഡ് അപ് ഹി വാസ് വെൻ ഹി സെഡ് ദിസ്. ഹി സെഡ്, വൈ ഡു യു കോൾ ദിസ് മാഡ് കൗ ഡിസീസ്? വൈ ഡോണ്ട് യു കോൾ ഇറ്റ് മാഡ് മാൻ ഡിസീസ്? മനുഷ്യന് ഭ്രാന്തുള്ളവരല്ലേ ഇങ്ങനെ ചെയ്യുന്നത്? പശു, വെജിറ്റേറിയൻ ഉള്ള പശുവിന് അതിൻ്റെ ഇറച്ചി കലക്കി, അതിലൊരു സയൻസ് ഉണ്ട് കേട്ടോ, അതിൻ്റെ ഇറച്ചി തന്നെ കൊടുത്തതിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു പുതിയ വീട് കെട്ടാൻ പോകുന്നു, വേറൊരു വീട് പൊട്ടിച്ച സ്ഥലത്തുനിന്ന്, ഇടിച്ച സ്ഥലത്തുനിന്നുള്ള സാധനം എടുത്തുകൊണ്ട് വന്നാൽ യു ക്യാൻ റീയൂസ്. അതുപോലെ ഈ ബയോമോളിക്യൂൾസ് പശുവിൻ്റെ ഇറച്ചി എന്നുള്ളതാണ് അതിനാവശ്യം. അങ്ങനെ ഒരു അർത്ഥം കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ ഇത് തിരിച്ച് വരാറായോ? ഇതിന് സമയം എടുക്കും. എനിവേ, ദീസ് ആർ വെരി ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് വിച്ച് ഇൻ്റർഫേസ് വിത്ത് ഫിലോസഫി. ഗാന്ധിയൻ സ്റ്റഡിയുമായിട്ടും ഭയങ്കര ബന്ധമാണ്. ഗാന്ധി ഈ വിഷയത്തിൽ, യുനോ, ഹി ഹാഡ് ഹിസ് ഓൺ വ്യൂസ്, സം ഓഫ് വിച്ച് ഹീ ചേഞ്ച്ഡ്. He initially said, I won't eat any non-vegetarian, which included, of course, all meat. It included fish, it included egg. It also included milk. He said, I won't take milk. But that he changed after some time. Yes. Gandhiji changed that perception that he won't take milk. Karana manasilai, if you don't take milk, you have serious health problems.
ബിക്കോസ് മനുഷ്യ ശരീരത്തിന് അതിനാവശ്യമുള്ള എല്ലാ അമിനോ ആസിഡും ഉണ്ടാക്കാൻ ഒക്കില്ല. യു ഹാവ് ടു ടേക്ക് സം സപ്ലിമെന്റ്സ് ഇൻ ത്രൂ യുവർ ഫുഡ്. ഇതിന് യു പി എസ് ഇല്ല അല്ലേ? Will start using it. Then of course food, there are going to be, we are going to live in a time where you will have very creative ways of having food. നിറം മാറ്റാം, ടേസ്റ്റ് മാറ്റാം. അപ്പം നിങ്ങളെ കുറച്ച് പേര് പെട്ടെന്ന് യു മൈറ്റ് ഹാവ് കൺസേൺസ് അബൌട്ട് ദിസ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളത്. പ്രത്യേകിച്ച് റിലിജിയനായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ തോന്നാം. പക്ഷേ ഈ ദിസ് ഇസ് ഓൾ എ പെർസെപ്ഷൻ. ഹൂ ഈസ് ഡൂയിങ് ദിസ്? ഹ്യൂമൻ ബീങ്സ് ആർ ഡൂയിങ് ദിസ്. ഹൂ ആർ ഹ്യൂമൻ ബീങ്സ്? സൺ ഓഫ് ഗോഡ് അല്ലേ? ആർ ഗോഡ് എന്ന് പറഞ്ഞാൽ നേച്ചർ എന്ന് പറഞ്ഞാലും മതി. സൺ ഓർ ഡോട്ടർ ഓഫ് നേച്ചർ. What is intellect? What is a tool being used? Intellect. What is intellect? Intellect is a product of nature. So what is happening? Whatever is happening is natural. There is nothing unnatural that can happen anywhere. But does that mean you can do anything? No. The intellect itself tells you this is wrong. And therefore, there must be a constant debate about what should be done and what should not be done. But there is no need to fear. There is no need to fear that you are walking against God. What kind of God is that who would give you an intellect and you do something with that intellect and he becomes angry? I think that is a very, very shaky concept of God. If God is all powerful and he doesn't want you to do, not to do certain things, I am sure he would reduce your intellect so that you don't do things which are... So, anthropocentric. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, യു ആർ assuming that the you are doing certain things, you are at the center of it and it is going to cause a damage. Serikkum angane parayanda karyamilla. Endonda nu cheyyanale, another concept of the earth is that earth is a living organism, and like every living organism it has a cycle, it has to die. Adu adine andyam kurikkan vendiyana nammada intellect ikkina pravartikkunnu ennalladana chela karyangalu. So called mosham nu parayna karyangal cheynadu could be for that. That is one explanation. I think you already know we have, our market is flooded with genetically modified food. Oru vaada samayam irikkiyum oru kedagadirikkiyokke cheyna oru vaada saanangal vannittundu. Idine pedikkanda karyam undo nu cheyyunna angane pedikkanda karyam illa. You are modifying life. Can life be modified ennu cheyna oru karyam parayum. Ippa naan thanne modified aayittu nikkiyana എൻ്റെ തലമുടി മുഴുവൻ നരച്ചതാണ്. പക്ഷേ ഞാൻ കുറച്ച് ഭാഗേ നര കാണിച്ചിട്ടുള്ളൂ, ബാക്കി കുറച്ച് സ്ഥലത്ത് ഒരു കറുത്ത കളർ തേച്ചിരിക്കുന്നു. വുഡ് ഗോഡ് ബി ഹാപ്പി? ആരാ നരപ്പിച്ച്? അങ്ങേരാ. പക്ഷെ ആരാ ഈ ഡൈ ഉണ്ടാക്കാനുള്ള ഐഡിയ പറഞ്ഞു തന്നത്? അതും അങ്ങേരാ. സോ ഐ ഡോണ്ട് തിങ്ക് ഹി ഹാസ് എ പ്രോബ്ലം വിത്ത് എനി ഓഫ് ദിസ്. മൈനർ തിങ്സ് ഫോർ ഹിം. സോ സിമിലർലി സയൻസ് ഇസ് ഡൂയിങ് സർട്ടൺ തിങ്സ്. ഇഫ് യുവർ ഇന്റലക്ട് ടെൽസ് യു ഇറ്റ് ഷുഡ് ബി ക്വസ്റ്റ്യൻ, ഇറ്റ് ഷുഡ് ബി പുൾഡ് ബാക്ക്, പ്ലീസ് ഡൂ. ബട്ട് ദർ ഇസ് നോ നീഡ് ടു ബി സ്കെയർഡ് ഓർ worried that God is going to punish you for this. I am now sliding into AI through this slide. I asked the generative AI, what will happen if apples, pineapples grow on coconut trees? So it produced a picture like this. Well, bayangara pineapple adinte chittu ingane nilkunnathu kaanichu. So I said no, not like that. Pineapple should come along with coconuts. Appa randamathu oru padam varachu. Ee padathi prasam thenga ellam podichaanu kaanichirikkunnu. അതൊരു വ്യക്തി സൗകര്യമാണ്, നമുക്ക് രാവിലെ ചെന്ന് നേരെ പറിച്ച് പൊട്ടിച്ചാൽ മതി, പുതിക്കാൻ നിൽക്കേണ്ടതാണ്. സോ ദിസ് ഇസ് എൻ എക്സാമ്പിൾ ഓഫ് വാട്ട് ജനറേറ്റീവ് എ ഐ ഈസ്, വെയർ എ ഐ ഈസ് ഏബിൾ ടു പ്രൊഡ്യൂസ് കണ്ടന്റ്. ഓൾ ഓഫ് യു ആർ ഫെമിലിയർ വിത്ത് ദാറ്റ്. വി വിൽ സൂൺ മൂവ് ടു ടോക്ക് അബൌട്ട് ദാറ്റ്. ബട്ട് ദീസ് ആർ തിങ്സ് വിച്ച് ഇമാജിൻഡ് ബൈ എ ഐ ബട്ട് പോസിബിൾ വിത്ത് ബൈ ടെക്നോളജി. I actually wanted this slide to be shown in the beginning, but this is a general talk, so I didn't. This is great Jerome Bruner. What is he famous for? Many things he is, but educational psychologist. Anything can be taught to anyone
at any stage of development in some honest form. That is what he said. In short, anything can be taught to any human being. But we now have a new technology which says anything can be learned by computers. The other one was about teaching, about teachers. Now, AI is telling us anything can be learned by computers. Please mark my words, anything. And I will give you examples for that. Before I go on to that, I would like to say my own take of, after having taught this for a very long time, how do I see the new development in AI? Computers have now received a Divya Drishti. Divya Drishti. Divya Drishti means it can see what ordinary people cannot see. For example, you look at this picture of this hen. Whatever time you look at it, you will not see anything other than the hen. But the computer sees these pictures, not this. It's a very interesting thing. Computer sees, when it looks at the hen, it sees these pictures. How does it see? It sees that through an algorithm. It's a very simple algorithm. Very, you can hand calculate actually that algorithm. The picture is nothing but a set of numbers which represent the intensity of the three basic colors. So those numbers are put into some very simple calculation. It is called a convolution. And then it produces many other pictures. So I would say it is like comparing between an Ayurvedic doctor and a modern medicine doctor. The Ayurveda doctor would look at your body, touch your body, look into your eyes, you know, feel your pulse, and finally come out with a prescription. But the modern medicine doctor does not rely on any of this. He or she may look at this, but as soon as he or she understands you have some serious problem, he would say, go take your ECG. Go take your scan. So what does he additionally gets? The benefit of seeing what is not seen by ordinary eye. So the internal organs, the cross section of the brain, the cross section of the heart is being seen by the doctor, and the doctor's diagnosis becomes sharper. Similarly, when a camera is put on your face, please understand the computer is not seeing this. It is seeing something else, a very strange world of its own. ഇതിനെ ഈ കോഴിയുടെ ഇന്റേർണൽ ഓർഗൻ എന്ന് വിചാരിക്കരുത്. ഇറ്റ്സ് ഡിഫറെൻറ്റ്. ഇറ്റ് ഈസ് എ ഇന്റലക്ച്വലി ഡിറൈവ്ഡ് കണ്ടന്റ് ഫ്രം ദിസ് പിക്ചർ. ആൻഡ് വെൻ ദി കമ്പ്യൂട്ടർ ലുക്സ് അറ്റ് എ പിക്ചർ ആൻഡ് സേസ് ഇറ്റ് ഈസ് എ ഹെൻ, ഇറ്റ് ഈസ് നോട്ട് ലുക്കിംഗ് അറ്റ് ദിസ്, ഇറ്റ് ഈസ് ലുക്കിംഗ് അറ്റ് ഓൾ ഓഫ് ദിസ്. സോ ഇറ്റ്സ് എ വെരി വെരി ന്യൂ ഫിനോമിന, ന്യൂ, ദാറ്റ് ഇസ് വൈ ഐ കോൾ ഇറ്റ് എ ദിവ്യ ദൃഷ്ടി. ഇറ്റ് സീസ് സംതിങ് ഡിഫറെൻറ്റ്. ദാറ്റ് ഈസ് വെരി പവർഫുൾ. ഓക്കെ. You know that now computers come to great aid in keeping law and order. We all have, in our own state, we have an example. If you wear seat belt, if you don't wear seat belt, then the computer would find out. Most of us, it is food for thought for most of us. നമ്മൾ എന്തുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്? അത് ഈ ക്യാമറ പിടിക്കാതിരിക്കാൻ, പോലീസ് പിടിക്കാതിരിക്കാൻ എന്നുള്ളതാണ്. ദാറ്റ് ഈസ് എ പ്രാക്ടിക്കൽ ആൻസർ. ഇറ്റ് ഈസ് ലൈക്ക് ഇൻ എഡ്യൂക്കേഷൻ വി സേ, വൈ ഡു വി സ്റ്റഡി? വി സ്റ്റഡി ടു ഗെറ്റ് മാർക്സ്. So keep thinking on this. So if you put a camera in a place where there are thousands of people moving, looking in different directions, their face is not completely visible, but the camera or AI camera can look into this picture in one shot, it can identify every person in the scene. Every person in the scene is identified. And number two, very importantly, it can say if any one of them is walking with an intention of committing crime. Can you beat it? There are 10,000 people walking, you put a camera, and the camera immediately tells the police, that guy here is ready to commit a crime. So this is called a predictive policing. It's already being used in huge malls and all that. The camera is there. നിങ്ങൾ നോക്കൂ, നമ്മുടെ പോലീസുകാർക്കും ഇത് അറിയാം കേട്ടോ. ഈ ക്യാമറ ഒന്നും ആവശ്യമില്ല. പോലീസുകാർ റിട്ടയർ ചെയ്തിട്ടിങ്ങനെ ചുമ്മാ വരാതെ ഇരുന്ന് അത് എടുത്ത് നടന്നു, അവനെ കണ്ടിട്ട് കള്ള ലക്ഷണമുണ്ട്, എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ പോകാന്ന് പറയാറില്ലേ. സെയിം ടെക്നോളജി നൗ ദ ക്യാമറ, ദ AI ക്യാമറ ഹാസ് ഇൻ എ വെരി പവർഫുൾ വേ. I'm going to use this word less. The camera can look into your face and say whether you are lying. So ഭാവിയിൽ പ്രണയം വളരെ ബുദ്ധിമുട്ടായിരിക്കും. So she can install an app and keep the camera in her pocket, and this guy says, you are the I love you, you are my only love, and then the camera would say false. It will give a message. യഥാർത്ഥത്തിൽ പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് തളിർക്കണമെങ്കിൽ
ഈ കള്ളം എന്ന് പറഞ്ഞൊരു സാധനം വളരെ അത്യാവശ്യമാണ്. കാരണം ഒരിക്കലും കള്ളം പറയാതെ പ്രണയിക്കാൻ ഒക്കില്ല. ആ കള്ളമാണെന്ന് അറിഞ്ഞാലും പ്രണയിക്കുന്നവർ പരസ്പരം അംഗീകരിക്കും. നീയാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്ന് പറഞ്ഞാൽ കള്ളമെന്ന് എല്ലാവർക്കും അറിയാം. സയൻസ് പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം പ്രപഞ്ചത്തില് മുഴുവൻ സുന്ദരികളുണ്ടോ? ഭൂമിയിൽ മാത്രം ഉള്ളതായിട്ട് നമുക്ക് അറിയാവൂ. ഈ ഭൂമിയിലുള്ളവരെ എല്ലാവരെയും കണ്ടോ? അവരുടെ സൗന്ദര്യം അളന്നോ? അതിൻ്റെ ഡേറ്റ എവിടെ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എവിടെ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. പക്ഷേ ദ ലവർ അക്സെപ്റ്റ്സ് ഇറ്റ് വെരി ഈസിലി. കുറച്ചും കൂടെ പറ, ഇപ്പോഴുള്ള മാത്രമല്ല യുഗയുഗാന്തരങ്ങളായുള്ള ആൾക്കാരിലെല്ലാം നീയാണ് ഏറ്റവും സുന്ദരി എന്ന് പറഞ്ഞാലും സുന്ദരൻ എന്ന് പറഞ്ഞാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു. സോ ഈ എക്സാമ്പിൾ, ഇവൻ ദോ ഐ സെഡ് ഇറ്റ് വിത്ത് എ ബിറ്റ് ഓഫ് ടച്ച് ഓഫ് ഹ്യൂമർ, ഇറ്റ്സ് എ ഡേഞ്ചറസ് എക്സാമ്പിൾ. Dangerous example. Why? Do you know? You know that in modern world we are saying very many freedoms, human freedoms are a threat. But in all those countries where human freedom is in threat, even in autocratic countries, there is one freedom. I would call it the last republic. What is that? The republic of the human mind. ഒരു മനുഷ്യനും അവൻ്റെ മനസ്സിനകത്ത് എന്തെങ്കിലും ചിന്തിക്കുന്ന ആർക്കും തടയാനൊക്കില്ല. യു ആർ ജയിൽഡ് ഫോർ ടേക്കിംഗ് എ സ്റ്റാൻഡ്സ് അഗൈൻസ്റ്റ് എ ഗവൺമെൻറ്. യു ക്യാൻ സിറ്റ് ഇൻ ദ ജയിൽ ആൻഡ് സ്റ്റിൽ തിങ്ക് അഗൈൻസ്റ്റ് ദ ഗവൺമെൻറ്. നോബഡി വുഡ് നോ. ബട്ട് നൗ ദാറ്റ് ഈസ് ഓൾസോ ഇംപോസിബിൾ. ഒരു ക്യാമറ വെച്ചിരിക്കും, ഗവൺമെൻറ്റിനെതിരായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ഉടൻ റിപ്പോർട്ട് കിട്ടും. മുഖത്ത് നോക്കിക്കഴിഞ്ഞു. ഐ സംസ് ഫീൽ ഇഫ് യു പുട്ട് എ ക്യാമറ ഇൻ അവർ ഡൈനിങ് ഹാൾ ഇൻ അവർ ഹൗസ്, സിവിൽ വാർ ഉണ്ടാവും നമ്മുടെ നാട്ടിൽ. കാരണം വി എക്സർസൈസ് എ പെർട്ടിക്കുലർ ഫ്രീഡം ദർ. ആരെപ്പറ്റി എന്ത് വേണോ പറയാം. നമ്മൾ വളരെ മാന്യമായൊക്കെ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ ടി വി കാണുമ്പോൾ ഇവനെയൊക്കെ തല്ലി കൊല്ല ആളില്ലേ എന്നാണ് ചോദിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മൾ ചോദിക്കും. പ്ലീസ് റിമെമ്പർ ദാറ്റ് ഈസ് എ റൈറ്റ് ഫോർ അസ്. നമ്മുടെ വീട്ടിനകത്തിരുന്നോ നമ്മുടെ മനസ്സിനകത്തോ ചിന്തിക്കാനുള്ള റൈറ്റാണ്. ദാറ്റ് റിപ്പബ്ലിക് ഈസ് അണ്ടർ അറ്റാക്ക് വിത്ത് AI. AI ഈസ് ഗോയിങ് ടു റീഡ് ദ മൈൻഡ്. നിങ്ങൾ എതിരായിട്ട് ചിന്തിക്കുന്നു, ഗവൺമെൻറ്റിനെതിരായിട്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു സംവിധാനത്തിനെതിരായിട്ട് ചിന്തിക്കുന്നു. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ കേരളം എടുത്തു കഴിഞ്ഞാൽ വി ഹാവ് എ ഗ്രേറ്റ് അവയർനെസ് അബൌട്ട് അവർ റൈറ്റ്സ് ആൻഡ് ലോട്ട് ഓഫ്. അതുകൊണ്ടാണ് ഒരുപാട് കേസുകളുടെ എണ്ണം ഒക്കെ വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് സ്ത്രീകൾക്കെതിരായിട്ട് എന്തെങ്കിലും ചെറിയ പരാമർശം നടത്തിയാൽ തന്നെ വിമൻ നോ ദാറ്റ് ഇറ്റ് ഈസ് എ വയലേഷൻ ഓഫ് ദയർ റൈറ്റ്, ദേ വുഡ് ഗോ ആൻഡ് ഫയൽ എ കംപ്ലൈൻറ്റ്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആണുങ്ങൾ ശ്രദ്ധിക്കുക, അതിനേക്കാളും വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്നും ചെയ്തില്ല, ചുമ്മാ തട്ടിക്കൊണ്ട് നടന്നു പോയതേ ഉള്ളൂ. അവരിങ്ങനെ വന്നു, നിങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷെ ക്യാമറ പറഞ്ഞു, മനസ്സിലെന്തോ ദുരുദ്ദേശം തോന്നി വന്നപ്പോഴും. വിൽ ദാറ്റ് ബിക്കം എൻ ഇഷ്യൂ? ഐ ഡു നോട്ട് നോ. ഇങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ ലോകത്ത് പിന്നെ പുതിയ ജനസമൂഹം ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇതിനെല്ലാം ഇങ്ങനെ നിയന്ത്രിച്ചു വെച്ചാൽ. സോ വി ഹാവ് ലൈവ്ലെസ് ലവ് ആൻഡ് വി ഹാവ് ഡ്രൈവർലെസ് കാർസ്. ഐ തിങ്ക് ഓൾ ഓഫ് യു നോ അബൌട്ട് ദ ഡ്രൈവർലെസ് കാർസ്. വൺ ലെസ് പേഴ്സൺ, നോ ഡ്രൈവർ സിറ്റിംഗ്, സോ ദ പെട്രോൾ കൺസംപ്ഷൻ കംസ് ഡൗൺ എ ലിറ്റിൽ ബിറ്റ്. നോ ഹോൺ, നോ സ്ക്രീമിംഗ് ആംബുലൻസസ്. ഹോൺ അടിക്കേണ്ട കാര്യമില്ല, ബിക്കോസ് വെഹിക്കിൾസ് ട്രാൻസ്മിറ്റ് ദെയർ ഇൻറ്റൻഷൻ ആൻഡ് ഇൻഫർമേഷൻ വിത്ത് ഈച്ച് അതർ. സോ ദർ ഇസ് നോ നീഡ് ടു പ്രസ് ദ ഹോൺ. അപ്പോൾ ഇതിന് പ്രത്യേകം ഒരു ട്രാംവേ പോലെ വേണ്ടി വരുന്നുള്ളതേ ഉള്ളൂ. നോട്ട് ഇൻ ദി ഓർഡിനറി റോഡ്, ബട്ട് ഇൻ എ സ്പെഷ്യൽ ട്രാംവേ. ട്രാഫിക് പോലീസിന് ആവശ്യമില്ല. ട്രാഫിക് ലൈറ്റ് ഇസ് നോട്ട് റിക്വയർഡ് ബിക്കോസ് ദ കാർസ് നോ വാട്ട് ടു ഡു ഇൻ ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് മാനർ. പാർക്കിംഗ് സ്പേസ് ആവശ്യമില്ല. നടുവഴി വേണേൽ കാർ പാർക്ക് ചെയ്യാം. ഓൾ അതർ കാർസ് വുഡ് ഗോ എറൗണ്ട് വിതൗട്ട് ക്രിയേറ്റിംഗ് എനി ട്രബിൾ. ആക്സിഡൻറ്റ്സ് ആർ സപ്പോസ് ടു ബി ഓൾമോസ്റ്റ് സീറോ ഇൻ സച്ച് എ സിസ്റ്റം ഓഫ് കാർസ്. വാട്ട് വിൽ ഹാപ്പൻ ടു ദ വെഹിക്കിൾ ഇൻഷുറൻസ് ഇൻഡസ്ട്രി? ഇങ്ങനെയൊക്കെയാണ് പിന്നെ വെഹിക്കിൾ ഇൻഷുർ ചെയ്യണോ? വെഹിക്കിൾ ഇൻഷുറൻസ് ഇൻഡസ്ട്രി ഒരു ഭയങ്കര ഇൻഡസ്ട്രിയാണ്. അത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയാണ് ഈ കാർ വരുമ്പോൾ നമ്മൾ കാണുന്നത്. സോ പെയിന്റർലെസ് പെയിന്റിംഗ്, ഈ ജനറേറ്റീവ് AI, ഐ ഷോഡ് യു ഏർലിയർ എൻ എക്സാമ്പിൾ. സോ ഐ ഹാവ് വൺ മോർ എക്സാമ്പിൾ, മൈ ഫേവറേറ്റ് വൺ. സോ ഐ ആസ്ക്ഡ് ദിസ് ജനറേറ്റീവ് AI പ്രോഗ്രാം, പ്ലീസ് മേക്ക് എ പെയിന്റിംഗ് ഓഫ് ലോർഡ് ബുദ്ധ ഷേക്കിംഗ് ഹാൻഡ്സ് വിത്ത് ലോർഡ് ജീസസ്. സോ ഇറ്റ് റെഡിലി മെയ്ഡ് എ പെയിന്റിംഗ്, വെരി ഹൈ ക്വാളിറ്റി. ഹാഫ് എ മിനിറ്റ് ഇറ്റ് മേക്സ് ദിസ് പെയിന്റിംഗ്. ഐ വുഡ് സേ വെരി ഹിസ്റ്റോറിക്കലി വെരി കറക്റ്റ്, എക്സെപ്റ്റ് ഫോർ ദ ഫാക്ട് ദാറ്റ് ഇതിൽ ബുദ്ധനെ കണ്ട പ്രായം അറിയുന്നില്ല. കണ്ടാലും എനിക്ക് തോന്നുന്നു ബുദ്ധനൊരു 100-300 വയസ്സ് മൂപ്പാണ്. യേശുവായിട്ട് 1250 വർഷം മൂത്തയാളാണ്. 500 ഇയേഴ്സ്. അതിഥി കാണിക്കുന്നില്ല. അത് പക്ഷേ ഒരു പ്രതിമ പോലെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ചെരിപ്പിട്ടിട്ടില്ല, ഞാൻ വളരെ പ്രത്യേകം ശ്രദ്ധിച്ചു. അദ്ദേഹം ചെരിപ്പിട്ടിട്ടുണ്ട്. വേഷം എനിക്ക് തോന്നുന്നു പാലസ്തീനിയൻ വേഷം ഏകദേശം ശരിയായിട്ടാണ് വരച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ വഴി കാണിക്കാൻ ആരോ പുറകെ വന്നിട്ടുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്.
ഒരു സിസ്റ്റർ നിൽക്കുന്നുണ്ട്, ചൈനയിൽ വെച്ചാണ് കണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പ്രൂഫ് കണ്ടിട്ട് ഇൻ ഹാഫ് എ മിനിറ്റ് പെയിന്റിംഗ് ഇസ് മെയ്ഡ് വിത്ത് എ മൊമെന്റ് യു സേ ഇറ്റ് മേക്സ് ദിസ് പെയിന്റിംഗ്. ദിസ് ഇസ് കോൾഡ് എ ജനറേറ്റീവ് AI. ദിസ് റേസസ് എ ന്യൂ തിങ് വാട്ട് ഈസ് മോസ്റ്റ് സ്പെഷ്യൽ അബൌട്ട് ഹ്യൂമൻ ബീങ്സ് കമ്പയർഡ് ടു അനിമൽസ്? യു നോ വി ആർ ക്രിയേറ്റീവ് and now we are saying we don't need your creativity, we will have creativity that is taken over by machine. So I will tell you what the outcome of all this would be in a moment. Then poetless poems. You want to write a poem about Kottayam, you don't need a poet, you just ask ChatGPT. Or now you have in your mobile phone, I think you must have seen this blue ring, so you click that and Meta AI comes as a person like a friend of yours, and then you can ask questions and it will. I did this with Meta AI, not ChatGPT, so it makes a poem, very old style, but still we must be surprised it makes such a, it can write such a poem. Some people are very critical of this AI, but I will tell you, think of your AI that you have today as a 5-year old kid. It is only 5 years old. At the age of 5 it can write this poem. So wait till it is 18 or 20, what will it do? It will break all barriers of that you are imagining, and it will be better than human being in its capabilities. That is what we are easily moving to. And barrierless language. We now live in a world where language is not an issue at all. All these softwares know all languages. Your Google Translate also is able to translate. Le, inda ponna ammachi, my gold amma. Not a bad translation, I would say. Not a bad translation. Malayala Bharshan Madhaga Bangi, when I showed this, I think some people had a great debate whether this is correct. Malayalam language has its intoxicating beauty. Intoxicating Madhaga alla annaka paranju oru vada samsarichu. But I will again tell you, rather than discussing, let us say 5-year-old. 5-year-old kid says this. Adonnu off here. When it is a 5-year-old kid, we have to be, very surprising that it can do this. I have some more experiments with the language. So you want to test translation, you have to translate it to English, then ask it to translate back to Malayalam, so that it will be ഇതെ മനസ്സിലായോന്ന് പറഞ്ഞത്. 12 മക്കളെ പെറ്റരമ്മ, 12 കുട്ടികൾ അമ്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി വാട്ട് ഹാസ് ഹാപ്പൻഡ് ഇസ് ദ പോയട്രി ഈസ് ലോസ്റ്റ്. നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ, ഞാൻ നിങ്ങളുടെ മക്കളുടെ ഭ്രാന്തനാണ്. മൊഴികളിൽ നീരാടാം, പ്രസ്താവനകളിൽ നീന്താൻ കഴിയും. സോ ദിസ് ഇസ് പോയറ്റിക്, ദിസ് ഇസ് എ മാറ്റർ ഓഫ് ഫാക്ട് സ്റ്റേറ്റ്മെന്റ്. അടിച്ച് എന്നെ ഷേപ്പ് മാറ്റിക്കളയും, നിന്നെ തല്ലുകയും രൂപപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ ഫിസിക്സ് സാറന്മാർ ആരോ ട്രാൻസ്ലേറ്റ് ചെയ്തോ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഒരു മനുഷ്യൻ. മാറ്റർ ഓഫ് ഫാക്ട് ബട്ട് മോർ ഓർ ലെസ് ദർ. കാതിൽ തേൻമഴ, ഒരു പാട്ടുണ്ടല്ലോ അല്ലേ, ചെവിയിലെ തേൻ എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ദിസ് ഇസ് അവർ ക്ലാസിക് ചലഞ്ച് ടു AI. ത്വാത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദാറ്റ് ഇസ് ട്രാൻസ്ലേറ്റഡ് ഐ വുഡ് സേ ക്വൈറ്റ് വെൽ ഇൻ ടു ഇംഗ്ലീഷ്. ആൻഡ് വെൻ ട്രാൻസ്ലേറ്റഡ് ബാക്ക് ഇറ്റ് ഇസ് ഓൾമോസ്റ്റ് ദ സെയിം. ഈ യെല്ലോ കളറിലിട്ടിരിക്കുന്ന വേർഡ്സ് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദേ ആർ നോട്ട് ടു ഫാർ അവേ. ത്വാത്വികം എന്നുള്ളതിന് ദാർശനികം, പ്രതിക്രിയാവാദി എന്നുള്ളതിന് പിന്തിരിപ്പൻ, അന്തർധാരയ്ക്ക് ഇത് പോയത് കഷ്ടമായിപ്പോയി, പരസ്പര ബന്ധം എന്നാണ് കിടക്കുന്നത്. ബട്ട് 5-year-old kid is able to translate this much means you are ready for great wonders. You are in line for great wonders. That is what I would say. Oppositionless meetings. I already said, ഈ അദ്ദേഹം മീറ്റിംഗ് ഇരിക്കുന്നു, ഇവരൊക്കെ വിഷമിച്ചിരിക്കുന്നു വെച്ചാൽ തലവക്കി കാണിച്ചാൽ മുഖം നോക്കിയാൽ അദ്ദേഹത്തെ മനസ്സിലാവും. ഈ പറഞ്ഞതൊക്കെ സാറ് പറയുന്നതൊക്കെ മണ്ടത്തനമാണെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ബട്ട് ഈ ഈസ് അനേബിൾ ടു റേസ് ഹിസ് ഫേസ് ആൻഡ് ടോക്ക്. യു ക്യാൻ ക്യാപ്ചർ വാട്ട് ഇസ് ഇൻ ദ മൈൻഡ് ഓഫ് പീപ്പിൾ. വോണ്ട് ദാറ്റ് ബി ടെറിബിൾ? വെൻ യു ഗോ ഫോർ മീറ്റിംഗ്സ് വിത്ത് വൈസ് ചാൻസലർ ഓർ ചീഫ് മിനിസ്റ്റർ, ഇഫ് ദേ വുഡ് റീഡ് വാട്ട് ഇസ് ഇൻ യുവർ മൈൻഡ്, ദെൻ യു ആർ ഗോയിങ് ടു ഹാവ് എ പ്രോബ്ലം. ദേ ആർ ഓൾസോ ഗോയിങ് ടു ഹാവ് എ പ്രോബ്ലം. One way to, you know what, you know about Google. Google is a very great institution, not just because of its search engine. പണ്ട് ഗൂഗിൾ CEO കാണാൻ പോകണമെങ്കിൽ അപ്പോയിൻമെന്റ് എടുത്തിട്ട് എങ്ങനെ പോകുന്നതെന്ന് അറിയാം. അദ്ദേഹം ഇതുപോലെ ഒരു കസേര ഇട്ടുകൂടി ഇരിക്കും. വൈസ് ചാൻസലർ ഉപയോഗിക്കാവുന്ന സംവിധാനമാണ്. അപ്പോയിൻമെന്റ് സമയമാകുമ്പോൾ മുകളിലൊരു ഇവിടെ ഒരു കഥ ഉണ്ട്, അത് തുറക്കും. തുറന്നിട്ട് ഒരു ചരക്കുണ്ട്, ഈ ഒന്ന് നഴ്സറിയിൽ വെച്ചിട്ടില്ല ഇങ്ങനെ ചരക്ക്. അതിന് മുകളിൽ കയറി ഇരുന്നിട്ട് കാണാൻ വരുന്ന ആൾ ചരക്ക് ഇതായിട്ട് വരിക, എന്നിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. You know, this is വളരെ സയൻസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുകയാണ്. യു വിൽ ബി വെരി ഡിസ്ട്രസ്ഡ്, യു വിൽ ബി വെരി പ്ലേഫുൾ വെൻ യു ഗോ ആൻഡ് മീറ്റ് ദാറ്റ് പേഴ്സൺ. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളിവിടെ സാറിന് കഥ ഒക്കെ തുറന്ന് വിദ്യാർത്ഥി നേതാക്കളൊക്കെ വരുമ്പോൾ ദൂരെ നിന്ന് വരുമ്പോഴേ ശബ്ദം കേൾക്കാം, ചെരുപ്പിൻ്റെയൊക്കെ ചട്ടപ്പാടാന്നൊക്കെ കേൾക്കൂല്ലേ.
അതെല്ലാം തീരും. ഇത് കൂടെ നേരെ താഴെ താഴോട്ട് ചർക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഒരുപാട് ബയോ കെമിസ്ട്രി വർക്ക് ചെയ്യും. ലോട്ട് ഓഫ് മോളിക്യൂൾസ് വിൽ ഹാപ്പൻ വിച്ച് വിൽ ബി പ്രൊഡ്യൂസ്ഡ് വിച്ച് ടെൽസ് ദം യുവർ ഗുഡ് യു ആർ ഹാപ്പി എന്ന് പറയാൻ വേണ്ടിയാണ് ആ ചറക്കി ഇറക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിന് പകരം ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടു റീഡ് ഇൻ ടു ദ മൈൻഡ് ആൻഡ് സീ വാട്ട് ദീസ് പീപ്പിൾ ആർ ദേ പ്രൊട്ടസ്റ്റിംഗ്, ആർ ദേ ഡിസഗ്രീങ്, ആൻഡ് ആർ ദേ ബീങ് ഫെയ്ത്ത്ഫുൾ ഇൻ വാട്ട് ദേ ആർ സെയിങ്. സോ ദിസ് ഇസ് എ ഓർഡർ ഓഫ് ദ ഡേ. ഐ വിൽ ആക്ച്വലി ഷോ യു എക്സാമ്പിൾസ് ഓഫ് വേർ ഇറ്റ് ഇസ് സ്റ്റാർട്ടഡ് ബീങ് യൂസ്ഡ്. കേരളം കാണിക്കേണ്ട എന്ന് വിചാരിച്ചു. വി ഡോണ്ട് വാണ്ട് ടു ഗെറ്റ് ഇൻവോൾവ് ഇൻ ലോക്കൽ പൊളിറ്റിക്സ്. സോ നമ്മൾ കർണാടകത്തിൽ പോയി. സോ ഇൻ ചൈന ഐ ഹാവ് ട്രാവൽഡ് വൈഡ്ലി ഇൻ ചൈന ബട്ട് ദിസ് ഐ ഡിഡ് നോട്ട് സീ. ഇതിന് ശേഷമുള്ള കാര്യമാണ്. ചൈനയിലെ ക്ലാസ് റൂമിൽ കുട്ടികളുടെ തലയിൽ ഒരു ബാൻഡ് വെച്ചേക്കും. ഇറ്റ് വിൽ റീഡ് ദ ബ്രെയിൻ സിഗ്നൽസ് ആൻഡ് അനലൈസ് ഇറ്റ് യൂസിങ് AI. അപ്പോൾ ഇപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ ബാൻഡ് വെച്ചുകൊണ്ടിരുന്ന കുറച്ച് പേരുടെ തലയിൽ ചുവന്ന ലൈറ്റ് കത്തും. അപ്പോൾ സാറ് വടിയും കൊണ്ടും അങ്ങോട്ട് ഓടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലിസൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ദേ ആർ നോട്ട് ഫോക്കസിങ്. ദാറ്റ് വിൽ ബി ടെറിബിൾ. ദാറ്റ് വിൽ ബി എ ടെറിബിൾ തിങ് ടു ഹാപ്പൻ. നമ്മൾ നമ്മുടെ വീട്ടിൽ വളരെ ഹെൽത്തി ഫുഡ് നാളെ പോലെ ആകാമെന്ന് വെച്ചിട്ട് നമ്മുടെ അമ്മയോ അച്ഛനോ കുറേ വെള്ളരിക്കുകയും കത്തിരിക്കുകയും ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞ് ഒരു മേശപ്പുറത്ത് കൊണ്ട് വെച്ചാൽ ആദ്യം നമുക്ക് വളരെ സന്തോഷം തോന്നും. മൈ ഫാദർ വെൻ ഹി വാസ് വെരി ഓൾഡ് ഈ ഇത് ഇങ്ങനെ സാധനം കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്കും ഞാൻ പശുവല്ല എന്ന് പറയുന്നത്. ഐ കനോട്ട് ഈറ്റ് ദിസ്. സോ ഇതും പശുവല്ല, പശുവും പിന്നെ ആടുമൊന്നുമല്ല. ഇങ്ങനെ തലയിൽ ഇങ്ങനെ യന്ത്രം ഇട്ട് വെച്ചിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ, അവരുടെ മുഖം വിരിയുന്നത് നോക്കി മനസ്സിലാക്കാൻ അധ്യാപകൻ പഠിച്ചിട്ട് അതുവരെ മതി. അതിലും തെറ്റുപറ്റുന്നത് കാണാം. പക്ഷേ യു പുട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് വേർ യുവർ മൈൻഡ് ഈസ് ബീങ് റെഡ്. വെരി ഡേഞ്ചറസ് തിങ്. സോ ടീച്ചർലെസ് ക്ലാസ് റൂം. ഐ തിങ്ക് ഐ വിൽ ക്ലോസ് ദിസ് ടോക്ക് ഹിയർ. ദിസ് ഇസ് സംതിങ് ദാറ്റ് ഹാസ് അഫക്റ്റഡ് മീ വെരി ഡീപ്ലി, വെദർ ദർ വുഡ് ബി എ ടീച്ചർലെസ് ക്ലാസ്. ഐ റീസെൻ്റ്ലി അറ്റൻഡഡ് Not recently, about 5-6 months ago, I attended an AI conclave. So one student stood up and said, "Sir, the time of teachers is over. We don't need any more teachers. You ask ChatGPT anything, it will answer." ഞങ്ങളുടെ ടീച്ചേഴ്സിനൊന്നും അവരെ വിളിച്ചാൽ കിട്ടില്ല. അതിന് പുറമെ സംശയം ചോദിച്ചാൽ റെഫർ ചെയ്തിട്ട് പറയാമെന്ന് പറയും. ചിലത് അറിഞ്ഞുകൂടായിരിക്കും, ചിലത് തെറ്റ് പറഞ്ഞു തരും. ഒന്നും വേണ്ട, ChatGPT അടുത്ത് എപ്പോഴും ചോദിച്ചാലും ഉത്തരം പറയുന്നത്. So I was a bit shocked, so I went and answered him with a small PowerPoint. I will show you a few slides of that. അതിലോട്ട് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ. യുനോ, എക്സർസൈസ് ലെസ് ലൈഫ്, ദാറ്റ് ഇസ് വാട്ട് ടെക്നോളജി ഹാസ് ബീൻ ഗിവിങ് എസ്. ഇപ്പം അതിൻ്റെ ലേറ്റസ്റ്റ് അഡീഷൻ ആണ് മെൻ്റൽ എക്സർസൈസ് ലെസ് ലൈഫ്. നിങ്ങൾക്കറിയാമോ ഈ ടെക്നോളജി ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വാട്ട് ഇറ്റ് ഹാസ് ഗിവൺ എസ്? നോ ഹാർഡ് വർക്ക്, യു ജസ്റ്റ് പ്രസ് സംവെയർ ആൻഡ് യുവർ തിങ്സ് ഗെറ്റ് ഡൺ. അരി അരയ്ക്കണമെങ്കിൽ ഇങ്ങനെ ആക്കിയാണ് അല്ലേ? ഇപ്പോൾ ഈ ഫാനും AC ഒക്കെ വർക്ക് ചെയ്യുന്നത്. ഇഫ് ഇൻ 100 years ago, if you were sitting here, if it was very warm, what would you do? You take a piece of paper or, you know, visari and do this. What will happen? You will handle to get exercised. You want to go from here to have a cup of tea, you will have to walk possibly. Most of the people here won't walk. The young people are lucky, they can walk. Baakiyullavarokke carla irikkum povu. What will happen? Basic joy of life is constrained. Exercise cheya annulladu is not merely adoru hard work mathramalla, it is a joyful thing to be able to walk, to be able to jump, to be able to run. അത് ലിമിറ്റ് കഴിഞ്ഞു പോവുകയും നമ്മളെ നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ ഇറ്റ് ബിക്കംസ് എ ഡിഫറെൻറ്റ് തിങ്. സോ ദാറ്റ് ഇസ് വൈ രാവിലെ ഇവിടെ എവിടെയാണ് സ്ഥലം എന്ന് എനിക്ക് അറിഞ്ഞൂടെ. ട്രിവാൻഡ്രത്താണെങ്കിൽ മ്യൂസിയത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ യു വിൽ ഫൈൻഡ് സംബഡി കമ്മിങ് ഇൻ എ BMW car. ഇത്ര 75 lakh. അതിനെ കൊണ്ട് അവിടെ ഇട്ടിട്ട് ഒരു ലക്ഷ്യം ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നു അവിടെ മുഴുവൻ. സോ യു ഹാവ് എ കാർ വിച്ച് ക്യാൻ ആക്ച്വലി ടേക്ക് യു എറൗണ്ട്, ബട്ട് കാർ ഇസ് സിറ്റിംഗ് ദർ ആൻഡ് ദറ്റ് പേഴ്സൺ ഇസ് വാക്കിംഗ്. വൈ? ബിക്കോസ് the doctor said you are denied of physical exercise, so please go and do physical exercise. What is AI going to do? ningalokke korchu vayasa avumbo, oru 35 vayasu 40 vayasa avumbo doctor inde adutha illum doctor parayum lifestyle disease aanu. Onnu physical exercise illa, adu naalavil nadannu. Rendu mental exercise illa, adondu raavile mole edichiru kaaryam cheyye. Onnu mudal 12 varulla enju adi kaanada paranju pokku divasu, because brain is not working. Alle sudoku kalichu allengi chess kalichu pokku ennu parayum. ഒരു സംശയമില്ല. കാരണം കുട്ടികൾ അവരുടെ മനസ്സുകൊണ്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ അതൊരു ജോലിയായിട്ട് കരുതി വേറൊരു സാധനത്തിന് മാറ്റിക്കൊടുക്കുകയാണ്. പ്രണയത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. പ്രണയലേഖനം എഴുതാൻ ഏറ്റവും എളുപ്പം ChatGPT അടുത്ത് പറഞ്ഞാൽ മതി. ഇറ്റ് വിൽ റൈറ്റ് വൺ ഫോർ യു. സോ വളരെ നമ്മളതിനെ പ്രോംപ്റ്റിംഗ് എന്നാണ് പറയുന്നത്. നമ്മളതിനെ വേണ്ട വിധത്തിൽ പറഞ്ഞു കൊടുത്ത് അതനുസരിച്ച് എഴുതും. സോ യു ക്യാൻ ടെൽ ഇറ്റ് ഐ വോണ്ട് എ ലവ് ലെറ്റർ. യു മേക്ക് ഷുവർ യു റെഫർ ടു ദ വില്ലേജ് കറുകച്ചാൽ വേർ my girlfriend comes from.
ആൻഡ് ഷീ ലൈക്സ് റെയിൻ, സോ യു റെഫർ ടു റെയിൻ ഇൻ ദ ലവ് ലെറ്റർ. അപ്പോൾ അത് മനോഹരമായിട്ട് ഒരു ലെറ്റർ കറുകച്ചാലിനെ കുറിച്ചും മഴയെക്കുറിച്ചും ഒക്കെ പരാമർശിച്ച് വളരെ പൊയറ്റിക് ആയിട്ടൊരു ലെറ്റർ എഴുതി തരും. അടുത്ത ദിവസം വേറൊന്നും പറയും, നീ ഒരു ഗ്രീക്ക് ദേവതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതാൻ പറഞ്ഞാൽ അങ്ങനെ എഴുതും. ബട്ട് ഐ എം ആസ്കിങ്, ഈസ് റൈറ്റിംഗ് എ ലവ് ലെറ്റർ എ ജോബ്? ഈസ് ഇറ്റ് എ ഹാർഡ് വർക്ക് ഓർ ഈസ് ഇറ്റ് വൺ ഓഫ് ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഓഫ് യുവർ ലൈഫ്? കുറെ കള്ളം, ഇത്രയും ഭംഗിയായിട്ട് കള്ളം എഴുതുന്നതിൻ്റെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമല്ലേ അത്? അത് നിങ്ങളൊരു യന്ത്രത്തിന് വിട്ടുകൊടുത്താൽ വാട്ട് ഈസ് ദി പോയിന്റ്? അതുപോലെ കുട്ടികളുടെ ലാംഗ്വേജ് സ്കില്ല് പിക്കപ്പ് ചെയ്യുന്നതിന് ഒരുപാട് പുറകോട്ട് പോകും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, കുട്ടികൾ ലീവ് ലെറ്റർ എഴുതുന്നത് നേരത്തെ അവർ വളരെ ബുദ്ധിമുട്ടി ഇംഗ്ലീഷിൽ ലീവ് ലെറ്റർ എഴുതിക്കൊണ്ട് വരും. പല ലീവ് ലെറ്റർ എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്: സാറേ എനിക്കിന്ന് പനിയാണ്, അതുകൊണ്ട് സാറ് അവധി എടുത്ത് പോകണം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അതേ കുട്ടി ഇപ്പോഴും ഷേക്സ്പിയർ എഴുതുന്ന പോലെ ലീവ് ലെറ്റർ എഴുതിക്കൊണ്ട് വരിക, മുഴുവൻ ഈ ചാറ്റ് ജി പി ടി എഴുതിയിട്ട് കൊടുക്കുക. സോ വാട്ട് വിൽ ഹാപ്പൻ? നോട്ട് ജസ്റ്റ് യുവർ സ്കിൽസ്, നോട്ട് ജസ്റ്റ് യുവർ എഡ്യൂക്കേഷൻ, ബട്ട് യുവർ ഹാപ്പിനെസ് ഗോസ് അവേ. ഇതെല്ലാം ജീവിതത്തിലെ വളരെ ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളല്ലേ? അപ്പോൾ അതിനെ യു ഷുഡ്, വെൻ യു തിങ്ക് അബൌട്ട് ദിസ്, യു ഷുഡ് ഡിസ്കസ് ദിസ്, യു ഷുഡ് ആസ്ക് ദിസ് ക്വസ്റ്റ്യൻ ടു യുവർ സെൽഫ്. ഞാൻ എപ്പോഴും പറയും, ദോശ ഉണ്ടാക്കുന്നത്, യു ലുക്ക് അറ്റ് ഹൗ ദോശ ഈസ് മെയ്ഡ്. ഇന്ന് ദോശ തിന്നണമെങ്കിൽ പണ്ടാണെങ്കിൽ ഇന്നലെ ആലോചിക്കണം, എന്നാലേ ഇന്ന് ദോശ തിന്നാക്കുള്ളൂ. ബിക്കോസ് യു ഹാവ് ടു സോക്ക് റൈസ് ആൻഡ് ലെൻറ്റിൽ, യു ഹാവ് ടു ബൈ റൈസ് ആൻഡ് ലെൻറ്റിൽ, സോക്ക് ഇറ്റ്, വൈകുന്നേരം ആകുമ്പോൾ ആട്ടണം, രാത്രി യു ഹാവ് ടു കീപ്പ് ഇറ്റ് ഫോർ ഫെർമെൻറ്റേഷൻ, ആൻഡ് ദെൻ ഇൻ ദ മോർണിംഗ് യു ഹാവ് ടു മേക്ക് ദ ദോശ ആൻഡ് ഈറ്റ്. ഇപ്പോൾ ഇതൊന്നും വേണ്ട, ഏത് ഫേസ് വേണോ ഒഴിവാക്കാം. അരി ആൻഡ് ഉഴുന്ന് യു വാണ്ട് ടു ബൈ, യു ക്യാൻ ടേക്ക് യുവർ മൊബൈൽ ആൻഡ് ഓർഡർ, ഇറ്റ് വിൽ കം ടു യുവർ ഡോർ സ്റ്റെപ്പ്. വൈ യു ക്യാൻ ജസ്റ്റ് ആക്ച്വലി ഓർഡർ ദി ദോശ മാവ് ഇറ്റ് സെൽഫ്, ഇറ്റ് വിൽ കം. വൈ യു ക്യാൻ ഓർഡർ ദോശ ഇറ്റ് സെൽഫ്, ഇറ്റ് വിൽ ഓൾസോ കം. ബട്ട് വൺ തിങ് ഈസ് സ്റ്റിൽ വിത്ത് യു, വാട്ട് ഈസ് ദാറ്റ്? ദോശ തിന്നണമെങ്കിൽ നമ്മൾ തന്നെ വേണം ഭാഗ്യത്തിന്, അത് മാത്രം കൊടുത്തിട്ടില്ല. ദാറ്റ് യു മസ്റ്റ് റിമെമ്പർ, വെരി ഇമ്പോർട്ടൻറ്റ് എക്സാമ്പിൾ. ദീസ് ആർ ബേസിക് ജോയ്സ് ഓഫ് ലൈഫ്. ഇവൻ ഇഫ് എ മെഷീൻ കംസ് ആൻഡ് സേസ് യു ഡോണ്ട് ഈറ്റ് ദോശ, ഐ വിൽ ഈറ്റ് ഫോർ യു, വാട്ട് ഈസ് ദെയർ ഇൻ ലൈഫ്? വാട്ട് റിമെയിൻസ് ഇൻ ലൈഫ്? സോ എഴുതുക, നടക്കുക, പിന്നെ കാൽക്കുലേഷൻ ചെയ്യുക, പ്രണയലേഖനം എഴുതുക, ദീസ് ആർ ഓൾ വെരി ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഓഫ് ലൈഫ്. വെൻ ഇറ്റ് ഈസ്, നിങ്ങൾ ഒരു ദിവസം 100 പ്രണയലേഖനം എഴുതണമെങ്കിൽ ചാറ്റ് ജി പി ടി എടുത്ത് ചോദിക്കണം. അങ്ങനെ സാറിന് ആരെയും എനിക്കറിയില്ല, ഒന്നും രണ്ടും ഒക്കെ എഴുതുന്നവരെ അറിയാം. So you have to keep that in your mind. When you do exercise, there are 5 chemicals that are produced in your body. നോക്കൂ, മനുഷ്യ ശരീരത്തിന് അത്യാവശ്യത്തിനുള്ള മരുന്ന് ഉണ്ടാക്കാൻ അറിയാം, അത്യാവശ്യത്തിനുള്ള, ടു മേക്ക് യു ഹാപ്പി. സോ ഇഫ് ദർ ആർ പീപ്പിൾ ഹു, നമ്മുടെ പിള്ളേരുടെ ഒരു പുതിയ ജനറേഷൻ്റെ പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, 1 മിനിറ്റ് രണ്ടാമത്തേന് ഡിപ്രഷൻ എന്ന് പറയും. പരീക്ഷയുടെ മാർക്ക് കുറഞ്ഞു, ഇന്റർണൽ മാർക്ക് കുറഞ്ഞു, ദൈവം ഈ വാക്ക് ഉപയോഗിക്കരുത്, ഇറ്റ്സ് എ വെരി മെഡിക്കൽ ടേം, ഡോണ്ട് യൂസ് റെസ്പോൺസിബിളി. നമ്പർ 2, ഇഫ് സംബഡി ഫീൽസ് ഡിപ്രസ്ഡ്, the solution is not to go to the medical shop, the solution is to go and play. ഓടുക, ചാടുക, ഫുട്ബോൾ കളിക്കുക, ഷട്ടിൽ കളിക്കുക, അതാണ് അതിൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിലുള്ള സൊല്യൂഷൻ. നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലേ മൈ ബോസ്? അതിൽ ബോസ് വിളിച്ച് വഴക്ക് പറയുമ്പോൾ ഒരാൾ എന്താ ചെയ്യുന്നത്? ബക്കറ്റ് ചവിട്ടിപ്പൊട്ടി. വേണമെങ്കിൽ നിങ്ങൾക്ക് വിദ്യാർത്ഥി യൂണിയൻ എല്ലാവർക്കും ബക്കറ്റ് സംഭാവന ചെയ്യുക, സ്ട്രെസ് ഉള്ളവർക്കെല്ലാം ചവിട്ടിപ്പൊട്ടിക്കുക. പക്ഷേ അതിനാണ് നമ്മുടെ നാട്ടിൽ വേറെ ചില സംവിധാനമൊക്കെ വെച്ചിട്ടുണ്ട്. തേങ്ങ അറിയുന്നത്, തേങ്ങ ഉടയ്ക്കുന്നതാണ്, ഭയങ്കര സ്ട്രെസ് റിലീസാണ്. അമ്പലത്തിൽ പോകണമെന്നില്ല, യൂണിവേഴ്സിറ്റിക്കകത്ത് തന്നെ കല്ലിൽ ചെയ്താൽ മതി. പ്രതിമ ഗണപതി വേണമെന്നില്ല, കാർൽ മാർക്സിൻ്റെ പ്രതിമ വേണം വയ്ക്കാം, അതൊന്നുമല്ല വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എക്സേർഷൻ, ദാറ്റ് ഈസ് വാട്ട് മേക്സ് യു ഹാപ്പി. അപ്പം സ്ട്രെസ് ഉണ്ടെങ്കിൽ അന്ന് ബസ്സിൽ പോകുന്നവർ 2 സ്റ്റോപ്പ് നേരത്തെ ഇറങ്ങി ഭയങ്കര സ്പീഡിൽ നടന്ന് വീട്ടിൽ ചെല്ലുക, ഗുളിക കിടന്നുറങ്ങുക, വേറെ ഒരു മരുന്നിൻ്റെ ആവശ്യം ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതിൽ കടുത്ത കേസാണെങ്കിൽ ബക്കറ്റ് വാങ്ങിക്കുക. ഓക്കെ, ദിസ് ഇസ് എ കമ്പാരിസൺ ബിറ്റ്വീൻ മീ ആൻഡ് ചാറ്റ് ജി പി ടി. കുറച്ച് തള്ളലുണ്ട് ഇതിൽ, എങ്കിലും നമുക്ക് പറയാൻ വേണ്ടി ഒരു ഇമ്പാക്റ്റിന് വേണ്ടി പറയുന്നതാണ്. സ്റ്റുഡൻസ് ആസ്ക് മീ ക്വസ്റ്റ്യൻസ്, ദേ ഓൾസോ ആസ്ക് ചാറ്റ് ജി പി ടി ക്വസ്റ്റ്യൻസ്, സോ വി ആർ സിമിലർ ഇൻ ദാറ്റ്. എന്തു പറ്റി, അതിന് പിടിച്ചില്ലെന്നും. ഐ ആം സംടൈംസ് ഔട്ട്ഡേറ്റഡ് ഓർ റോങ്, ചാറ്റ് ജി പി ടി ഇസ് ഓൾസോ സംടൈംസ് ഔട്ട്ഡേറ്റഡ് ആൻഡ് റോങ്. എന്ത് ചെയ്യണം ഇത്? ഐ സംടൈംസ് ഡൈഗ്രസ്, ചാറ്റ് ജി പി ടി ചെയ്യാറേയില്ല. ഇപ്പം ഞാൻ കറണ്ട് പോയപ്പോൾ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു, എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. വെൻ സ്റ്റുഡൻസ് ആർ ഇൻ എ ക്ലാസ് ആൻഡ് ദേ ആസ്ക് യു സംതിങ്, യു ഹാവ് എ ടെൻഡൻസി ടു ഡൈഗ്രസ്. സംടൈംസ് ഇറ്റ് ക്രിയേറ്റ്സ് ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഇൻ ലെക്ചറി. എനിക്ക് സാമാന്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, ചാറ്റ് ജി പി ടി കുറച്ചും കൂടെ ഭംഗിയായിട്ട് സംസാരിക്കും. ഏകദേശം ശശി തരൂരിൻ്റെ ഇംഗ്ലീഷ് പോലെ ഇരിക്കും ചാറ്റ് ജി പി ടിയുടെ ഇംഗ്ലീഷ്. പക്ഷേ ഞാൻ നന്നായിട്ട് മലയാളം സംസാരിക്കും, ചാറ്റ് ജി പി ടിയുടെ മലയാളം ശശി തരൂരിൻ്റെ പോലെയാണ് ഇരിക്കുന്നത്. I am biased. Biased illa tharum illa. Everybody is biased. I am also biased. I curate myself.
എനിക്ക് ഭരണകൂടങ്ങളെ പറ്റി അഭിപ്രായമുണ്ട്, ബട്ട് ഐ ബിലീവ് ആസ് എ ടീച്ചർ ഐ ഷുഡ് നോട്ട് ബി സെയിങ് ദാറ്റ് ഇൻ ദ ക്ലാസ്, സോ ഐ ക്യൂറേറ്റ് മൈസെൽഫ്, ഐ ജസ്റ്റ് കീപ് അവേ ഫ്രം ദാറ്റ്. അതുകൊണ്ടാണല്ലോ കർണാടകത്തിലെ ഗവൺമെന്റ് എന്നെ കാണിച്ചത്. ചാറ്റ് ജി പി ടി ഓൾസോ ഡസ് ദാറ്റ്. ഇഫ് യു ആസ്ക് ഇസ് കേരള നമ്പർ വൺ, ഇസ് മോഡി ഡൂയിങ് വെൽ, ഇറ്റ് ഡസന്റ് ആൻസർ, ഇറ്റ് ഗിവ് സം എങ്കും തൊടാതെ കുറച്ച് ഫാക്ട്സ് ഒക്കെ പറയും. ഞാനും അങ്ങനെയാണ്, എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കണം കേരള നമ്പർ വൺ ആണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങനെ പറയാൻ ഒക്കില്ല, അതുകൊണ്ടൊരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ പറഞ്ഞിട്ട് പോവാ. So very important thing, my students sit with their peers when they listen to me, when they ask me questions, when I answer them, they sit with my they sit with their peers. Very important part of joy of learning. I sometimes take classes outside. ChatGPT okku nokku porathu marathine kodi irikkanu parayam. I sometimes do experiments to teach. I do live experiments to teach. Is that something that ChatGPT can do? ഇത് കുട്ടികളെ സ്കൂൾ കുട്ടികളുടെ എക്സ്പെരിമെൻറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു കയറിൽ യു ഹാങ് എ വെയ്റ്റ്, നിങ്ങൾ എത്ര വലിച്ചാലും ഈ കയർ നേരെയാവില്ല. വെരി സിമ്പിൾ തിങ്, ബിക്കോസ് ദി വെയ്റ്റ് ഓഫ് ദി വാട്ടർ ആക്ട്സ് ഇൻ ദിസ് ഡയറക്ഷൻ. നിങ്ങൾ കയറിനെ ഇങ്ങനെയാണ് വലിക്കുന്നത്, ഇത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സോ വാട്ട് എവർ ഫോഴ്സ് യു അപ്ലൈ, ഇറ്റ് വിൽ നോട്ട് ബിക്കം സ്ട്രെയിറ്റ്. സോ ദിസ് ഇസ് എ പാർട്ട് ഓഫ് ടീച്ചിങ്. ക്യാൻ ചാറ്റ് ജി പി ടി ഡു ദാറ്റ്? കുട്ടികൾക്ക് അധ്യാപകരുടെ അടുത്ത് അധ്യാപകരെ വേണമെങ്കിൽ പ്രണയിക്കാം. ഇത് എൻ്റെ ഒരു വിദ്യാർത്ഥിനിയാണ്, ഇപ്പം എൻ്റെ ഭാര്യയാണ്. ക്യാൻ യു ഫോൾ ഇൻ ലവ്? ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ വേറെ ഒന്നിനും അല്ല, ഇതെല്ലാം യു നോ ദേർ ഇസ് എ ഹ്യൂമൻ എലിമെന്റ് ടു ബീയിങ് എ ടീച്ചർ. ദാറ്റ്സ് വാട്ട് ഐ ആം ആക്ച്വലി സേയിങ്. സോ ഐ ടേക്ക് സ്റ്റുഡൻസ് ഔട്ട് ഫോർ എ ടീ, ദാറ്റ്സ് വെരി ബ്യൂട്ടിഫുൾ മൊമെന്റ് ഓഫ് ടീച്ചിങ് കരിയർ. ഐ സെലിബ്രേറ്റ് ക്രിസ്മസ് വിത്ത് ദം. ചിലപ്പോൾ അവരെ പിക്നിക്കിന് കൊണ്ടുപോകും, ചിലപ്പോൾ അവരുടെ വീട്ടിൽ പോകും. സംടൈംസ് ഐ ഗിവ് ദം എ സർപ്രൈസ് വിസിറ്റ്. ഐ ലാസ്റ്റ് മന്ത് ഐ വെൻ ടു കണ്ണൂർ. സോ ദിസ് ഇസ് ഡോക്ടർ ഉമേഷ്, മൈ ഫോമർ പി എച്ച് ഡി സ്റ്റുഡൻറ്റ്. ദിസ് ഇസ് എ കറണ്ട് സ്റ്റുഡൻറ്റ്. സോ ഷീ വാസ് ഓൾസോ ഫ്രം കണ്ണൂർ. സോ വിസിറ്റഡ്. ചാറ്റ് ജി പി ടിക്ക് ചെയ്യാൻ നോക്കൂ, ഞാൻ കണ്ണൂർ പോയി ഒരാളെ കാണാമെന്ന് പറഞ്ഞ് നോക്കൂ. മോസ്റ്റ് ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് ഓഫ് മൈ ടീച്ചിങ് ഡേ. ഇൻ ദ ഈവനിങ് യു കം ആൻഡ് പ്ലേ വിത്ത് ദ സ്റ്റുഡൻസ്. അവരുടെ സ്ട്രെസ് എല്ലാം മാറും, അവർ സന്തോഷമായിട്ടിരിക്കും. മാത്രമല്ല നമ്മളോട് എന്തെങ്കിലും വിരോധം ഉണ്ടായി അപ്പം തീരും. നമ്മൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറച്ചെങ്കിൽ അവർ ഷട്ടിൽ തോപ്പിച്ചിട്ട് ആ വിരോധം നമുക്ക് തീരും. സോ യു ലവ് വിത്ത് സ്റ്റുഡൻസ്. ക്യാൻ ചാറ്റ് ജി പി ടി ഡു ദാറ്റ്? ഐ ഹാവ് നെവർ സീൻ ഇറ്റ് ലവ്. ചിലപ്പോൾ അവരുടെ ഒരേ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വരും, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയെന്ന് വരും. ഐ ഓണർ ദം. പാസ്സായ കുട്ടികൾ എൻ്റെ വെൻറ്റ് ഔട്ട്, യു നോ വി ഓണർ ദം വിത്ത് പൊന്നാട. ഇതെല്ലാം ചാറ്റ് ജി പി ടി ചെയ്യൂ. അവരുടെ ഫോട്ടോ എടുത്ത് നമ്മൾ ഫേസ്ബുക്കിൽ ഇടും. ദേ വെരി പ്രൗഡ് ദാറ്റ് ഐ ഹാവ് പോസ്റ്റഡ് ദയർ ഫോട്ടോസ്. ദിസ് പോസിബിളി ചാറ്റ് ജി പി ടി ക്യാൻ ഡു. അപ്പോൾ ഇവർക്കെല്ലാം കുറച്ച് കഴിയുമ്പോൾ പേജ് വരും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും. പോസിബിളി ഇറ്റ് ക്യാൻ ഓൾസോ ഡു. അത്യാവശ്യമുള്ള പിള്ളേർക്ക് ചിലപ്പം പൈസയും നമ്മൾ കൊടുത്തുതന്നിരിക്കും. കിട്ടാൻ ഒരുപാട് ഉണ്ട്, ഇത് കാണുമ്പോഴാണ് ഓർക്കുന്നത്, തിരിച്ചു കിട്ടാൻ. വെരി ഇമ്പോർട്ടൻ്റ്ലി, ഒരു കുട്ടി നമ്മുടെ മുന്നേ ഇരിക്കുന്നു. യു ടെൻ ടു ആസ്, എന്ത് പറ്റി, എന്നൊക്കെ ഇന്ന് കണ്ടിട്ട് നല്ല something wrong with you, is there a problem? Does ChatGPT ask that? It's a very important thing for a teacher to do. Chalappa pillarada tholi pay thattu, good, well done, it means a lot, means a lot to them. Yan ee prasangikkan povumbo prasanga tholilaliyanu, prasangikkan povumbodhethekku ponnada ittu tharu, pinne endengil oru valare ottum kavyaalmagam allatha, ഒട്ടും ഭംഗിയില്ലാത്ത എന്തെങ്കിലും ചില ഗുണ്ടോളമൊക്കെ തരും, ഇങ്ങനെ ഒരു സാധനം മൊമെൻ്റോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുവച്ചാൽ അവിടെ വലിയ പ്രശ്നമാണ്. ഇങ്ങനെ ഓരോ മാസം 15 വീതം വയ്ക്കാൻ നോക്കില്ല. ബട്ട് ഐ ഹവ് ഫൗണ്ട് എ വാല്യൂ ഫോർ ദാറ്റ്. ഞാൻ എൻ്റെ ലെക്ചർ ചെയ്യുന്നവർക്ക് ഇവിടെ സാറ് തരുന്നുണ്ടോ? ഇല്ലല്ലോ. ലെക്ചർ ചെയ്യുമ്പം ചോദ്യം ചോദിക്കുന്ന കുട്ടിയെടുത്ത്, പ്രത്യേകിച്ച് ഒരു ഇത്തിരി വളരെ ഓപ്പൺ അപ്പ് ചെയ്യാതിരിക്കുന്ന ഒരു കുട്ടി ചോദ്യം ചെയ്യുകയാണ്, ഞാൻ അവരെക്കൊണ്ട് ചോദിപ്പിക്കും. ചോദിപ്പിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മെമെൻറ്റോ അവർക്ക് കൊടുക്കും. I have seen that and the value enik bayangaramayittu thirichu kittunu ennalladana, ah, it makes a big difference to that student that I give that. Adu public ayittu njan adine kondu kodukke oru photo ok edukke vechi ini njan parayan mole ende padam undu adu keeri ippozhthe moment ok velli gunam undu kanda namukku vendi kotti undaki pole irikku mole oru charada oru sheet aanu inga velichu ilakkalanja adu pogu appo njan parayi adu ilakki maatiittu ningale ishta ulla aarude kuda nikkunna padam undaki adu ottichu veetti vechollan parayi kodu then ponnada ayittu adinekkal bayangara effect. Ponnada is not something everybody gets. So last day I went to a B.Ed. college, the student was giving a seminar. Ellarum 10 minute kondu samsarikkanam nu paranju, ellarum 20 25 minute eduthu.
ഒരു അഞ്ചു പേര് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഓർഗനൈസേഴ്സ് സെറ്റ് ഇനി എല്ലാവരും 3 മിനിറ്റ് കൊണ്ട് പറയണം. ഈ കുട്ടി 10 മിനിറ്റിലേക്കുള്ളത് 20 മിനിറ്റ് പറയാൻ റെഡിയായി ഇരിക്കുക. ഒരു കുട്ടി ഒന്ന് സ്ട്രഗിൾ ചെയ്തു, ബട്ട് യു നോ ഷീ മാനേജ് സോ വെൽ ദാറ്റ് ഷീ ഫിനിഷ്ഡ് എക്സാക്ട്ലി ഇൻ 3 മിനിറ്റ്സ്. അവരുടെ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ പൊന്നാട ഞാൻ വിളിച്ച് എൻ്റെ തോളി ഇട്ട് കൊടുത്തു. യു നോ ആൻഡ് ഐ സെഡ് യു നോ യു വിത്ത് ലോട്ട് ഓഫ് സ്ട്രെസ് മാനേജ് ദിസ് പ്രസൻറ്റേഷൻ, ഐ എം ഷുവർ യു വിൽ ബിക്കം എ ഗ്രേറ്റ് ടീച്ചർ എന്ന് പറഞ്ഞു. യു നോ ഷീ ക്രൈഡ് ആൻഡ് യു നോ ഐ വാസ് മൂവ്ഡ്, ഐ വാസ് മൈസെൽഫ് മൂവ്ഡ്. അപ്പോൾ നമ്മളൊരു ടീച്ചറിന് ഇങ്ങനെ ഒരു വലിയ റോളുണ്ട്. ഐ മൈസെൽഫ് ഐ വോക്ക് അപ്പ് ഫ്രം എ ബീങ് എൻ ഇൻസിഗ്നിഫിക്കൻ്റ് സ്റ്റുഡൻറ് ഇൻ ദ ക്ലാസ് ജസ്റ്റ് ബിക്കോസ് വൺ ടീച്ചർ കോൾ മീ ബൈ നെയിം. വേറെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ മേടിച്ച് ഇവർക്ക് ഇങ്ങനെ എൻ്റെ പേരറിയാം. ഇത്രയും കാലം ഇവിടെ പഠിച്ചിട്ട് കൂടെ പഠിക്കുന്നവർക്ക് പോലും അറിഞ്ഞുകൂടാ ഇവരെന്നെ പേര് നോക്കി വിളിച്ചു എന്ന് പറഞ്ഞു. സോ ദീസ് ആർ വെരി ഹ്യൂമൻ എലിമെൻറ്റ്സ് ഓഫ് യുവർ ഹ്യൂമൻ തിങ്സ് ഓഫ് ടീച്ചിങ് വിച്ച് മെഷീൻ കനോട്ട് ബി റീപ്ലേസിങ്. എനിക്ക് എൻ്റെ പിള്ളേരെയൊക്കെ അറിയാം നന്നായിട്ട്. അവരുടെ മനസ്സറിയാം, അവർ എന്തൊക്കെയാണ് അവരുടെ താല്പര്യങ്ങളെന്നറിയാം. ആൻഡ് ഐ മോട്ടിവേറ്റ് ദം ഇൻ സോ മെനി വേസ്. ചാറ്റ് ജി പി ടി രാവിലെ വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാന്ന് പറയില്ല, ചോദിക്കാൻ വേണമെങ്കിൽ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം, ടെൽ മീ സംതിങ് ടു ഗെറ്റ് മോട്ടിവേറ്റഡ് എന്ന്. സി ദിസ് ഇസ് വാട്ട് സംതിങ് ഐ ഡു. ഐ ആസ്ക് സ്റ്റുഡൻസ് ടു റൈറ്റ് ദെയർ ഓൺ കോട്സ്. എല്ലാ കുട്ടികൾക്കും ഒരു പോസ്റ്റർ ഉണ്ടാക്കും. മാസ്റ്റേഴ്സ് കുട്ടികൾ അവർ പഠിക്കുന്ന 2 വർഷവും അവരുടെ ഒരു പോസ്റ്റർ വിൽ ബി ദെയർ ഓൺ ദ നോട്ടീസ് ബോർഡ്. മൈ ഓൺ കോട്ട് സീരീസ് എന്ന് പറയുന്നത് അവർ വേറെ എവിടെ നിന്നും എടുത്തോണ്ട് വരികയല്ല, കോട്ട് അവർ തന്നെ ഒരു കോട്ട് ഉണ്ടാക്കുകയാണ് അബൌട്ട് ദെയർ ഓൺ. സോ ബിക്കോസ് ഐ ബിലീവ് എവറി സ്റ്റുഡൻറ് ഹാസ് എ മെസ്സേജ് ടു ഗിവ് ടു ദ വേൾഡ്. വൈ സ്റ്റുഡൻറ്, എവറി പേഴ്സൺ ഹാസ് എ മെസ്സേജ് ടു ഗിവ്. ആ ഞാൻ ചിലപ്പോൾ ചൂടാവും, പക്ഷേ ചാറ്റ് ജി പി ടി നെവർ. സം സ്റ്റുഡൻസ് കമ്മൻസ് സേ അത് അവർക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുന്നത്. കാരണം ചാറ്റ് ജി പി ടി ഒരു ഉത്തരം പറയുമ്പോഴത്തേക്കും ദേ സേ ഇഡിയറ്റ്, വൈ ഡിഡ് യു സേ ദിസ്? ഒള്ളി സേ ഐ അപ്പോളജൈസ്, ഐ എം സോറി, ഐ ഡിസപ്പോയിന്റഡ് യു എന്ന് പറയുന്നത്. അതിന് എന്നെ കിട്ടൂല, അത് വളരെ വെരി സോറിയെ പോകുന്നത്. സോ ഇത് സംസാരിക്കുന്നതിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ആസ് എ ടീച്ചർ, ആസ് എ കമ്മ്യൂണിക്കേറ്റർ, ഇഫ് യു ടെൽ മീ വാട്ട് ഇസ് എ ടേക്ക് ഹോം മെസ്സേജ് ഫ്രം മീ, ഐ വുഡ് സേ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞ ആരെങ്കിലും കേൾക്കണമെങ്കിൽ നിങ്ങളൊരു ലേശം തമാശയെ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ. നിങ്ങൾ ഗൗരവമായിട്ട് ചതുരവടിവിൽ പിന്നെ വരട്ട് തത്വവാദം ഒന്നും പറഞ്ഞാൽ ഒരു മനുഷ്യനും കേൾക്കില്ല. ചിലപ്പോൾ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുള്ളൂ, ബട്ട് ദേ വിൽ കംപ്ലീറ്റ്ലി റിജക്റ്റ് യു. സോ ഇഫ് യു വോണ്ട് ടു കമ്മ്യൂണിക്കേറ്റ് യു ഹാവ് ടു സി ദി ബേസിക് ഐഡിയാസ്. എവറിബഡി വോണ്ട്സ് ടു ബി ഹാപ്പി, everybody wants to be smiling. So if when you speak, if you make sure that they smile a bit, ChatGPT cheyunnundo nu eppozhum watch cheyittirunnu. Cheriya oru karyam choichu kaniya successful aayittu pranayikkan endu cheyanam nu choichu kaniya 1 2 3 the number ittitta parayunu, you know, which is heartless thing. അതുപോലെ കുട്ടികളെ നെറ്റ്വർക്ക് ചെയ്യുക. ഒരു പ്രൊഫസറിൻ്റെ ഐ എം വെരി ഷുവർ ദാറ്റ് ഓൾ പ്രൊഫസേഴ്സ് ഡു ദാറ്റ്. വി ഹാവ് കോൺടാക്ട്സ് വിത്ത് വെരി മെനി ഇമ്പോർട്ടൻ്റ് പീപ്പിൾ. സോ വൺ ടാസ്ക് ദാറ്റ് ഐ ഡു ഇസ് യു ഐ കണക്ട് സ്റ്റുഡൻസ്. ഒരു എമിനൻ്റ് ആയിട്ട് ഒരാളെ സാറ് അവിടെ വരികയാണെങ്കിൽ വിളിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്നിട്ട് യു നോ യു ഇൻട്രൊഡ്യൂസ് ദം ടു സ്റ്റുഡൻസ്. അതിൽ ഒരാളുടെ അടുത്ത് ഞാൻ പറയും, ഒരു മെസ്സേജ് അയക്കാൻ പറയും, മെയിൽ അയച്ചിട്ട് അവിടെ പോയി ഇന്റേൺഷിപ്പിൽ നിൽക്കാനായിട്ട്. ദിസ് ഇസ് പ്രൊഫസർ കെ പി മോഹനൻ, ഐ തിങ്ക് സം ഓഫ് യു നോ, വൺ ഓഫ് ദ വെരി ഗ്രേറ്റ് ഇൻ്റലക്ട്സ് ഓഫ് കേരള. ചോംസ്കിയുടെ, നോം ചോംസ്കിയുടെ ലാസ്റ്റ് പി എച്ച് ഡി സ്റ്റുഡൻ്റാണ്. കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു ജോലി കൊടുക്കാനോ ജോലി റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാനോ നമുക്ക് സാധിച്ചെന്ന് വരും. റെക്കമെൻഡേഷൻ ലെറ്റർ എഴുതാൻ സാധിക്കും നമുക്ക്. ചാറ്റ് ജി പി ടിക്ക് എഴുതാം, പക്ഷെ താഴെ ഒപ്പിടണമെങ്കിൽ ഞാൻ ഇടണം ചാറ്റ് ജി പി ടി ഇട്ടോ. ഐ തിങ്ക് ദാറ്റ്സ് ഇറ്റ്. കഴിഞ്ഞോ? ഒരു പടം കൂടെ കാണണമല്ലോ. ഓക്കെ, മേ ബി ഐ സ്റ്റോപ്പ് ഹിയർ. ഇനി ഉണ്ടല്ലോ. I love teaching. I don't know about ChatGPT. Somebody can find out. I love my students. I don't know about ChatGPT. ഇതിന് വേറെ അർത്ഥമില്ല. ഇവിടെ ലവ് എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമേ ഉള്ളൂ. ഇംഗ്ലീഷിൽ അങ്ങനെ പ്രശ്നമുണ്ട്, ഒറ്റ വാക്കേ ഉള്ളൂ. എല്ലാത്തിനും അമ്മയുടെ അടുത്തും ഐ ലവ് യു എന്ന് പറയണം, കാമുകിയുടെ അടുത്തും ഐ ലവ് യു എന്ന് പറയണം. മലയാളത്തിൽ 2 വാക്കാണല്ലോ അല്ലേ. അമ്മയുടെ അടുത്ത് അമ്മയെ ഞാൻ പ്രണയിക്കുന്നു എന്ന് പറയാൻ പോകില്ല. ഓക്കെ, I think we have come to the end of the slides. I would just like to wind up by telling you that we are in for a great sea of change in the field of both these technologies, biotechnology and AI. Information technology is a phase on AI. And this is going to cause tremendous changes in our day-to-day life. And also the way we think about knowledge, we think about world, we think about what it means to be human. എനിക്ക് പറയാനുള്ളത്, when new technologies come, it may not actually make other things irrelevant, they sometimes make other things very relevant. Njan oru cheriya udaharanam parannittu avasanippikkam. You know that we live in a very a world of business. Everything is marketed, even water is marketed.
But do you know what is the most powerful brand name in Kerala? ആ ബ്രാൻഡ് പറഞ്ഞാൽ അതാണെങ്കിൽ നമ്മൾ എത്ര പൈസ കൊടുത്തു വേണോ വാങ്ങിക്കും. അതേതാ ബ്രാൻഡ് നെയിം? ഇറ്റ് ഈസ് എൻ ഓപ്പൺ സോഴ്സ് ബ്രാൻഡ് നെയിം. ആ ബ്രാൻഡ് നെയിം ഏതെങ്കിലും ഒരു കമ്പനി ഓൺ ചെയ്യുന്നില്ല, ആരും ഓൺ ചെയ്യുന്നില്ല. പക്ഷെ ആ ബ്രാൻഡ് നെയിം പറഞ്ഞാൽ നമ്മൾ സാരം വാങ്ങിക്കും. ആ ബ്രാൻഡ് നെയിമിൻ്റെ പേരാണ് നാടൻ. നമ്മൾ ഒരു കടയിൽ ചെന്നിട്ട് പഴം നല്ല പഴമാണോന്ന് ചോദിച്ചാൽ ചുമ്മാ നമുക്ക് ഒരു ആശ്വാസത്തിന് ചോദിക്കുന്നതാണ്, നല്ലതെല്ലാം നമുക്ക് അയക്കും അറിയാം. പക്ഷേ വി ആർ ജസ്റ്റ് ആസ്കിങ്. ദെൻ ദാറ്റ് പേഴ്സൺ സർ ഒന്നാം തരം നാടൻ പഴമാണ്, ഇമ്മീഡിയറ്റ്ലി യു ബൈ. കോഴിമുട്ട ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തൈലവെള്ളത്തിൽ മുക്കി ചുവപ്പ് കളറിലാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കൊരു സംശയം കൊള്ളാമോ എന്ന് ചോദിക്കും. മുട്ട കൊള്ളാം, പിന്നെ നാടൻ മുട്ടയാണ്. ഉടനെ യു ക്യാൻ ഗിവ് 50% മോർ മണി ആൻഡ് യു ബൈ. വൈ ഇറ്റ് ഹാസ് ഹാപ്പൻഡ്? ഇത്രയും ബ്രാൻഡിങ് നടന്നപ്പോഴും വി നൗ റിയലൈസ് ദ മോസ്റ്റ് പവർഫുൾ ബ്രാൻഡ് ഈസ് ടു ഡു ദി ഈ കൃഷി വിത്തൗട്ട് എനി അത്യാഗ്രഹമില്ലാതെ കൃഷി ചെയ്യുന്ന സാധനത്തിനെയാണ് നാടൻ എന്ന് പറയുന്നത്. So similarly, when technology comes, biotechnology comes, AI comes, what will become more and more evident to you is that to be simple human beings is very valuable. It is of great value. So these machines are by contrast telling us what we are. Enna oru teacher ennalla nilayil ee presentation undakkiyappol enikku enna thonni, njan kollallo ennu enikku thonni. This is a machine only made me make this presentation. Otherwise I wouldn't have made such a comparison. I think I have talked too much. I hope you had you enjoyed listening to me. At least you had some take home messages. I think we can have a discussion or comments or questions or whatever. Nalla chodyam choikkunnavarku sir endeyil tharukayanengil njan angottu tharam. Irikkanulla manobhavam undayi ennallathu is a honor to you that you have such a vice chancellor. And that was followed by the nuclear revolution immediately after the Second World War. And with the globalization of NPD, the information revolution evolved. And multipolarity disappeared, monopolarity appeared. Now we are on the verge of a collision between two biotechnological giants, the People's Republic of China and the United States. My first comment is that, and I feel definitely that this is the last generation of humanity. My comment number two, in the beginning, God created Adam from soil. And from the rib of Adam, he created Eve. And in the foreseeable future, we are going to witness the birth of the artificial baby. So I would like to ask you a very genuine question. Do you think this is the end of Christianity? Maybe for more questions, particularly from students present here. സാറിന്റെ ചോദ്യത്തിന്റെ അവസാനമാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഞാൻ വെച്ച് ഹ്യൂമാനിറ്റിയുടെ തന്നെ അവസാനമാണോ, മനുഷ്യ സംസ്കാരത്തിന്റെ അവസാനമാണോ? ഈ ദൈവത്തിനെ കുറിച്ചുള്ള ചോദ്യം പറയുമ്പോൾ ഐ ഡോണ്ട് നീഡ് ടു എക്സ്പ്ലെയിൻ. സോ ഐ വുഡ് സേ ഇറ്റ് ഇസ് നോട്ട് എൻഡ് ഓഫ് ക്രിസ്ത്യാനിറ്റി. വെരി സിമ്പിൾ. കാരണം ക്രിസ്തുമതം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും പോലെ മനുഷ്യന്റെ അകത്തുള്ള നന്മയെ ഉണർത്താനുള്ള ഒരു ചിന്താ പദ്ധതിയാണ്. മനുഷ്യന് കാരുണ്യം ഉണ്ടാകുക, അനുകമ്പ ഉണ്ടാകുക, പരസ്പര സ്നേഹം ഉണ്ടാകുക, മനുഷ്യൻ മൃഗത്തിനെ പോലെ ആകാതിരിക്കുക എന്നുള്ളതിനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതെന്നാണ് വളരെ പൊതുവിൽ റിലിജിയനിലൊക്കെ നീങ്ങി നിന്നിട്ട് നമ്മൾ സംസാരിച്ച അവർ മനസ്സിലാകുന്നത്. സോ ഇറ്റ് വിൽ റിമൈൻ ആസ് ന്യൂ ടെക്നോളജി ആൻഡ് ന്യൂ കൺഫ്യൂഷൻസ് അറൈസ്. ഇറ്റ് വിൽ ബിക്കം മോർ റിലവൻറ്റ്, ഇറ്റ് ബിക്കംസ് മോർ റിലവൻറ്റ് ടു ടേൺ ടു ദിസ് ഫോർ സൊലാസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. The birth of the first baby from the natural uterus took place, and I have the photo with me. So that means in future no woman will come forward to have a natural pregnancy. Instead, she will have the baby inside the incubator. I am sorry to interrupt you. I think we have a number of students from different departments, and I would encourage them to raise questions. We are seniors here, of course we have questions, but we can discuss that with the speaker, but if you are students, you know, please come.
മലയാളത്തിൽ ചെയ്യുകയാണ്, കുഴപ്പമില്ലല്ലോ. എൻ്റെ പേര് അൽതാ. ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത് ഇറ്റ്സ് കൾച്ചർ ആൻഡ് ഡൈവേഴ്സിറ്റി. ഓക്കെ, അപ്പം ഈ പുതിയ എമർജൻസ് ഓഫ് ടെക്നോളജി എന്ന് പറയുന്നത് പല കൾച്ചറിനകത്തും ഒത്തിരി അധികം അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. മെയിൻലി നേരത്തെ പറഞ്ഞ ബീഫിന്റെ കാര്യം പറഞ്ഞ പോലെ. സോ അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, അതിന് എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ? കഴിഞ്ഞ കാനഡയിലേക്ക് പോകാനുള്ള തരത്തിലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഐ വുഡ് ലൈക്ക് ടു റെഫ്യൂട്ട് ദി അസർഷൻ ഹി മെയ്ഡ്. ഇന്ത്യ വളരെ സാംസ്കാരിക വൈവിധ്യമുള്ള രാജ്യമാണ്. എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സാംസ്കാരിക വൈവിധ്യമുള്ള രാജ്യം ഇപ്പൊ അമേരിക്കയാണ്. കാരണം ഇന്ത്യ മുഴുവനോടും ഓൾ റിലിജിയൻസ് ഓഫ് ഇന്ത്യ ആർ റെപ്രസെന്റഡ്, ഓൾ പ്രോബ്ലംസ് ഓഫ് ഇന്ത്യ ആർ റെപ്രസെന്റഡ്. യു നോ ദാറ്റ് ഖാലിസ്ഥാൻ പ്രശ്നം ഇന്ത്യയിൽ ഇപ്പം വലിയ വിഷയമല്ല, പക്ഷെ അമേരിക്കയിലും കാനഡയിലുമാണ്. Very recently I was shocked to hear that there is a Indian culture center being set up in one of the states in US. Avaru enik sangeetha thalpariyulla aala appo in Carnatic music composers nu nammal sarana kekkuna Thyagaraja Swami Deekshith, Shyama Shastri Swami nanna vera aalum undu nammal Keralathil edey kekkilla Annamacharya nanna peru, not very famous in Kerala. Americaly they are putting up a statue of Annamacharya which is taller than Statue of Liberty. ഈ 9 പേരുടെ ബാക്കി ഈ ദീക്ഷിതരുടെ ഒക്കെ പ്രതിമ ഉണ്ടോ? എവിടെയാണ് ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് ഏറ്റവും ത്രൈവ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇറ്റ് ഇസ് ഇൻ അമേരിക്ക, നോട്ട് ഇൻ ഇന്ത്യ. അമേരിക്കയിലെ ഇന്ത്യൻ ആൾക്കാരാണ് നിൽക്കുന്നത്. നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും അവിടെ യൂണിറ്റ് ഉണ്ട്, ശാസ്ത്രാർത്ഥ പരിഷത്തിന് യൂണിറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു. ഇനി പ്ലസ് ഇതുപോലെ ചൈന, പീപ്പിൾ ഫ്രം ചൈന, പീപ്പിൾ ഫ്രം ഇന്തോനേഷ്യ, പീപ്പിൾ ഫ്രം പാകിസ്ഥാൻ, പീപ്പിൾ ഫ്രം ബംഗ്ലാദേശ്, പീപ്പിൾ ഫ്രം ലോകത്തുള്ള സകല സാധനങ്ങളുണ്ട് നമ്മുടെ ഇവിടെ. ത്രീ We cannot say that we are here as diverse as US. And it is becoming more and more and more diverse. We do ആൾക്കാരെ വന്നുകൊണ്ടിരിക്കും, നമ്മളവിടെ ആൾക്കാരെ അങ്ങോട്ട് കടത്തി ഇവിടെ പ്രത്യേകിച്ച് ആർക്കും വരാൻ താല്പര്യമില്ല, ഉണ്ടെങ്കിൽ നമ്മൾ അത്ര അതിനോട് വെൽക്കറല്ല. ഒൺലി ഡ്യൂ ടു പൊളിറ്റിക്കൽ റീസൺസ് വി അഡ്മിറ്റ് പീപ്പിൾ ടു കേരള, അസൈലം കൊടുക്കുകയെന്ന് ചെയ്യും. അല്ലാതെ ഒരു രാജ്യത്ത് പോയിട്ട് നിങ്ങൾ വരും ഞങ്ങൾ നിസ്സാരാന്ന് നമ്മൾ പറയാറില്ല. സോ ദാറ്റ് ഇസ് വൺ ക്വസ്റ്റ്യൻ. ഇന്ത്യയിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് അതിനൊരു കാര്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു സോഷ്യോളജിയിലെ തിയറിയൊക്കെ അനുസരിച്ചിട്ട് ഇങ്ങനെ ഒരേ സമയം കുറച്ച് ട്രഡീഷണൽ വാല്യൂവിനെ ഇങ്ങനെ ഉള്ളിൽ പിടിക്കുകയും മോഡേൺ വാല്യൂസിനെ നമ്മൾ പ്രൊഫസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഫിനോമിനനാണ് കേരളത്തിലെങ്കിലും നമ്മൾ സാറിനെ കാണുന്നത്. ദേ ക്യാൻ കോ എക്സിസ്റ്റ്, ആക്ച്വലി ചില കാര്യങ്ങളിൽ കോ എക്സിസ്റ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് പീപ്പിൾ, ഞാൻ തന്നെ കാണിച്ച പ്രസന്റേഷൻ ഇസ് വേ ഓഫ് ലുക്കിംഗ് ഇൻ ടു യു ആൻഡ് ട്രൈ ടു ഫൈൻഡ് ഔട്ട് എ സെറ്റിൽ സൊല്യൂഷൻ ടു ദ പ്രോബ്ലം ഓഫ് ദി ചാറ്റ് ജിപിടി. I think people will outlive this and they will find newer joys of the car kondittittu nadakkadille adu pole AI kondu maati vechittu nammal vera chala karyangalokke cheyanu adu inna AI avashyamullappo upayogikkanu. That is the way we will go ahead. Nanu enikku thonunnu I am not a prophet to make a prediction about this, but this is what I would do if it comes on my head. Okay, oru condition unda, oru നാലഞ്ച് ഡെക്കേഡ്സ് മുന്നേ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് എ എന്ന് വെച്ചാൽ സംതിങ് കോഡിങ്, അല്ലെങ്കിൽ സംതിങ് ലൈക്ക് ഗെറ്റിംഗ് ഫ്രം ദ കമ്പ്യൂട്ടർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡെവലപ്പ് ചെയ്ത് സം റിസൾട്ട്സ് ഫ്രം ദ കമ്പ്യൂട്ടർ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് സംതിങ് ഡു ഫോർ ഹ്യൂമൻ. അങ്ങനെ ഇപ്പം ഒരു ലാസ്റ്റ് ടു ഡെക്കേഡ്സ് മുമ്പ് വരെ നമ്മൾ അതിൻ്റെ ഒരു റോബോട്ട് നമുക്ക് വോക്കിംഗ് അല്ലെങ്കിൽ ഹ്യൂമൻ ചിന്തിക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ എനിത്തിങ് ലൈക്ക് ഹ്യൂമൻ എന്ന നിലയിലാണ് ഇപ്പം ഇത് നിൽക്കുന്നത്, ഈ ഒരു സിറ്റുവേഷൻ. കാരണം ഒരു കമ്പ്യൂട്ടർ ഇൻ ലൈക്ക് ഓഫ് എ ക്വാണ്ടം ക്വാണ്ടം ഗിഫ്റ്റ്സ് വളരെ മൈന്യൂട്ട് ആയിട്ട് മാറും. സോ ദെൻ വാട്ട് മേ ബി ദ ഫ്യൂച്ചർ ആഫ്റ്റർ ടു ഡെക്കേഡ്സ് ഓർ ത്രീ ഡെക്കേഡ്സ്? ക്യാൻ ബി പ്രെഡിക്റ്റ്? ഓക്കെ, പ്രെഡിക്ഷൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് വളരെ ടു ത്രീ ഡെക്കേഡ്സ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം, കാരണം ആരും ചോദിക്കാനായിട്ട് കാണില്ല. ടു ആൻസർ യു, വൺ തിങ് ഈസ് ഹൗ എ ഐ ഹാസ് ചേഞ്ച്ഡ് ഇൻ ദ ലാസ്റ്റ് 20 ഇയേഴ്സ്. ഐ വുഡ് ലൈക്ക് ടു ടെൽ യു, നേരത്തെ കമ്പ്യൂട്ടറിനെ എങ്ങനെയാണ് എക്യൂപ്പ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഇഫ് യു വാണ്ട് കമ്പ്യൂട്ടർ ടു യൂസ് ഹ്യൂമൻ ലാംഗ്വേജ്, യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഇസ് ഹ്യൂമൻ ലാംഗ്വേജ്, വാട്ട് ആർ ഇറ്റ്സ് തിയറീസ് ആൻഡ് പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രോഗ്രാം ദാറ്റ്. അങ്ങനെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അഡൽസ് ലാംഗ്വേജ് പഠിക്കുന്ന പോലെയാണ് കമ്പ്യൂട്ടർ ലാംഗ്വേജ് പഠിച്ചത്. അപ്പം നിങ്ങളുടെ തരത്തിലും ചൈനീസ് പഠിക്കാൻ പറഞ്ഞാൽ ചൈനീസിലെ അക്ഷരങ്ങൾ ആദ്യം എഴുതി പഠിക്കും, കുറച്ച് വാക്കുകൾ പഠിക്കും. പക്ഷേ ചൈനീസ് കൊച്ച് അങ്ങനെയല്ല പഠിക്കും അല്ലേ. നമ്മൾ മലയാളം പഠിക്കുന്ന എങ്ങനെയാണോ, നമ്മളെ കുഞ്ഞായിട്ട് അമ്മയുടെ പഠിയിരുന്ന അപ്പം അമ്മ ഓരെ ഇതുപോലെ നിനക്ക് മലയാള അക്ഷരം പറഞ്ഞുതരാം, ആ ആ ഈ എന്നല്ലോ പറഞ്ഞത്. നമ്മൾ ആയും ഈ എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് എന്താണ് പഠിക്കുന്നത്. വി സ്റ്റാർട്ട് ലേണിംഗ് സെന്റൻസസ്
and later we are told very difficult rules by which the sentences are made. നമ്മൾ ഓൾറെഡി ആ സെന്റൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ദർ ഇസ് സംതിങ് ലൈക്ക് എ ബേബി ലേണിംഗ് ലാംഗ്വേജ് ആൻഡ് എൻ അഡൽട്ട് ലേണിംഗ് ലാംഗ്വേജ്. സോ ഏർലിയർ എ ഐ വാസ് അഡോപ്റ്റിംഗ് ദി അഡൽട്ട് ലേണിംഗ് പ്രൊസീജിയർ. നൗ വി ഹാവ് റിമൂവ്ഡ് ദാറ്റ്. എ ഐ ഇസ് എ ബേബി. യു പുട്ട് എ ബേബി, ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിനെ ലോകത്തെ ഏത് രാജ്യത്തിൽ ഇട്ടാലും അത് അവിടുത്തെ ഭാഷ പഠിക്കും. ചൈനയെ കൊണ്ടിട്ട് അത് പഠിക്കും. അത് നമ്മളാണെങ്കിൽ ചൈനീസ് ഭാഷ ഈ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും തുടങ്ങുന്നത്. കൊച്ചിനതൊന്നുമില്ല. സോ ദാറ്റ് ഈസ് വൺ തിങ്. പിന്നെ ഭാവിയിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബയോടെക്നോളജിയും എ ഐയും രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, ബയോടെക്നോളജി വിൽ പ്രൊഡ്യൂസ് ദ സൂപ്പർ ഹ്യൂമൻ. നമുക്ക് തന്നെ വേറെ കുറച്ച് എബിലിറ്റീസ് ഉണ്ടാകും. ഇപ്പൊ ഉദാഹരണത്തിന്, നമ്മളെ വിഷമുള്ള ഭക്ഷണം നമ്മുടെ വലിയ വിഷയമാണ് അല്ലേ. ആ വിഷം കഴിച്ചാലും കുഴപ്പമില്ലാത്തൊരു മനുഷ്യനുണ്ടാവും. ലേശം വേണമെങ്കിൽ വിഷം വേണേൽ ചേർക്കാം. മേശപ്രതി ചട്ടണിയെ കൊണ്ട് വെച്ചിരിക്കുന്ന പോലെ കുറച്ച് ഫുറുടാൻ ഇപ്പൊ ഏകദേശം അത് ചേർക്കുന്ന പോലെയാണ് കഴിക്കുന്നത്. നല്ല സാമ്പാർ ഉണ്ടാക്കണേ കുറച്ച് ഫുറുടാനും കൂടെ വേണം, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടും. സോ വി ക്യാൻ വിസ്റ്റാൻഡ് ദാറ്റ്. വെള്ളം അധികം കഴിക്കാതിരിക്കുക, ഒരുപാട് ഓക്സിജൻ അത്ര പ്യുർ അല്ലെങ്കിലും സർവൈവ് ചെയ്യാൻ സാധിക്കുക. ഈ എബിലിറ്റീസ് ക്യാൻ ബി ആക്സിലറേറ്റഡ് ഇൻ ദ ഹ്യൂമൻ ബീയിങ്. ദാറ്റ് ഈസ് വൺ പോസിബിലിറ്റി ഓഫ് തിങ്സ് ഹാപ്പനിങ്. ഏഴ് കാര്യത്തില് മനുഷ്യന്റെ ബുദ്ധിയെ കവച്ചു വയ്ക്കുന്ന ഒരു യന്ത്രം നമ്മുടെ കൂടെ നിൽക്കും. അതിനെ പിടിച്ചു നിർത്തി പണിയെടുപ്പിക്കാൻ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളതാണ് ഏഴ് കാര്യത്തിൽ. 30 കൊല്ലത്തെ ഇതുപോലെ Well, this, why do you say the last slides which you have shown, I can, you know, I can congratulate and so on. I have a feeling that AI can also do this in the coming. The question is whether you will produce a better brain. That I'm not very sure. Or in this how? Student? In this student? No, another 30 years. Better brain or on par with human brain? This is a question, I don't know. Better would mean in 2-3 ways. One, for example, what is the background knowledge that is being used to respond? Number two, the speed with which it can respond. Better brain no kane paraya chori udaharanam paranjalle indiyile kodadi innu kanya 25 varsham vannittulla 2 lakham vidigal undu. You want somebody to read and say what is the general nature of how the legal system in India has transformed in the last 20 years. It's actually a very simple question. But you have 2 lakh documents to read and analyze and answer. No human being can do this. 2 lakh documents vaikkumbo thodam ellarna thale nikkilla marathu povan sadhyam and a common pattern observe avilla. But today you have a software called Google Bitpoint. You upload 2 lakh documents PDF and say please give me a summary of these 2 lakh documents. After thought of ആ എ ചിന്തിക്കില്ലെങ്കിലും ഞാനൊരു എക്സാമ്പിൾ പറയാം. റിസർച്ചിനെ കുറിച്ച് എക്സാമ്പിൾ, യു ഗോ ടു ചാറ്റ് ജി പി ടി ആൻഡ് ആസ്ക്, ഐ ആം അവെയർ ഓഫ് ഓൾ പൊളിറ്റിക്കൽ ഫിലോസഫീസ് ഇൻ ദ വേൾഡ്, ഐ ഡോണ്ട് ലൈക്ക് എനി ഓഫ് ദം. യു മേക്ക് എ ന്യൂ പൊളിറ്റിക്കൽ ഫിലോസഫി വിച്ച് ഇസ് എക്കണോമിക്കലി സൗണ്ട്, വിച്ച് ഇസ് ഓൾസോ ഫെയർ ടു ദ ഹ്യൂമാനിറ്റി, ദ ഇക്വാളിറ്റി, ബട്ട് നത്തിങ് ലൈക്ക് വാട്ട് ഫിലോസഫി ദാറ്റ് വി ഹാവ് ഓൾറെഡി സീൻ. ഇറ്റ് വിൽ മേക്ക് വൺ ഫിസിക്സിലെ കുറെ തിയറംസ് കൊടുത്തിട്ട് അതിന് ആർട്ടിഫിഷ്യൽ ഡിസ്കവറി എന്നാണ് പറയുന്നത്. യു ക്യാൻ ആസ്ക് ഇറ്റ് ടു മേക്ക് എ ന്യൂ തിയറി. അപ്പൊ നമ്മൾ എടുത്ത് ടെസ്റ്റ് ചെയ്യണം, ശരിയാണോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞില്ല. അപ്പോ ഇതിനെ ഒരു വിധത്തിൽ നമ്മൾ കാണുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ഇപ്പൊ ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെ തലച്ചോറും ഇതിനു മുൻപ് ജീവിച്ചിരുന്ന് എന്തെങ്കിലും രേഖപ്പെടുത്തി വെച്ച് പോയിട്ടുള്ള എല്ലാവരുടെ തലച്ചോറും ഇതെല്ലാം കൂടെ കുഴച്ചെടുത്ത് ഒരാളുടെ തലക്കകത്ത് കയറ്റി വെച്ചാൽ അങ്ങനെ ഇരിക്കുമോ? അങ്ങനെ ഒരാളാണ് നമ്മൾ എടുത്തു വന്നിരിക്കുന്നത്. ആൻഡ് ഹൂ ഇസ് ലേവിഷ് ലക്കി, നമുക്ക് എപ്പം വേണോ ചോദിക്കാം, പറയുന്നത് ചെയ്യുള്ളൂ. സോ അത്രയും മനുഷ്യരുടെ തീക്ഷണ ഒരുമിച്ച് കൊണ്ടുവന്നു. അപ്പൊ ഡെഫിനറ്റ്ലി ഇറ്റ് ഇസ് നമ്മുടെ ബുദ്ധിയുടെ, അതിന് മെമ്മറി വെച്ച് നോക്കിയാൽ പോലും നമ്മുടെ ബുദ്ധിയുടെ അപ്പുറത്തോട്ടാണ്. മെമ്മറി എന്ന് വെച്ചാൽ ഇറ്റ് ഇസ് നോട്ട് റീകോളിംഗ്, ഇറ്റ് ഇസ് ആക്ച്വലി അസിമിലേറ്റിംഗ് ആൻഡ് റെസ്പോണ്ടിങ് ടു യുവർ ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ഓൺ ദ നോളജ് ഓഫ് ദ ഹോൾ വേൾഡ്. അതുപോലെ ഇങ്ങനെ ഒരു മനുഷ്യനെ ഒരിക്കലും കാണാവില്ല. അതിന് ചൈനീസ് വായിച്ചിട്ടുണ്ട്, സംസ്കൃതം വായിച്ചിട്ടുണ്ട്, മലയാളം വായിച്ചിട്ടുണ്ട്, എല്ലാ ലോകത്തുള്ള സകല ഭാഷയും കൂടെ അറിയാവുന്ന ഒരു വിധത്തിൽ കാണാം. മുഴുവൻ അറിയും. എന്തുകൊണ്ടോ ചോദിക്കാം, കവിത എഴുതാൻ പറഞ്ഞാൽ കവിത എഴുതുന്നു, ഞാൻ കർണാടക സംഗീത ഗ്രന്ഥത്തിൽ എഴുതാൻ പറഞ്ഞപ്പോൾ എഴുതും, അത് തെലുങ്കിൽ എഴുതും, വേണമെങ്കിൽ സംസ്കൃതത്തിൽ എഴുതും, മലയാളത്തിൽ എഴുതും. അപ്പോൾ ബുദ്ധിയുടെ ബുദ്ധി എന്ന് പറയുന്നതിനെ നമ്മൾ എങ്ങനെ നിർവചിക്കുന്നു എന്നുള്ള അനുസരിച്ചിട്ട് പല വിധത്തിൽ നോക്കിയാലും വാട്ട് വി സീസ് ദാറ്റ് ഇറ്റ് ഇസ് എ സൂപ്പർ ബ്രെയിൻ. ഓൾറെഡി ഇറ്റ് ഇസ് എ സൂപ്പർ ബ്രെയിൻ ആൻഡ് ഇറ്റ് ഇസ് ഓൺലി ഇൻ ഇറ്റ്സ് ഇൻഫൻസി. സോ അപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്
എന്നെ സംബന്ധിച്ച് ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഐ റിയലൈസ് ബിഹൈൻഡ് ദ കട്ടൻ വാട്ട് ഇസ് ഇറ്റ് ഡൂയിങ്. ഇറ്റ് ഈസ് ആക്ച്വലി ഡൂയിങ് എ മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ അപ്രോക്സിമേഷൻ. ഒരു ഫംഗ്ഷൻ കൊണ്ട് ഈ പറഞ്ഞ സകല കാര്യങ്ങളെയും റെപ്രസെന്റ് ചെയ്യാനായിട്ട് കുറെ നമ്പേഴ്സ്, ആ നമ്പേഴ്സ് ഹ്യൂജ് സെറ്റ് ഓഫ് നമ്പേഴ്സ് ആണെന്നുള്ളത് ദാറ്റ് ഐ റിയലൈസ്. ആ അർത്ഥത്തിൽ എനിക്ക് ഈ സാങ്കേതിക വിദ്യയെ നോക്കിയാൽ എനിക്കൊരു അത്ഭുതം തോന്നുന്നു. ബട്ട് വെൻ ഇറ്റ് ആൻസേഴ്സ് എ ക്വസ്റ്റ്യൻ ഐ മസ്റ്റ് സേ ഐ ആം സർപ്രൈസ്. ഇത് എങ്ങനെ ചെയ്യാൻ നോക്കുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. ആ തിയറി നമുക്ക് അറിയാമെങ്കിലും, അല്ലെങ്കിൽ ആ ഹാൻഡ് കാൽക്കുലേഷൻ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ ന്യൂറൽ നെറ്റ്വർക്സിന്റെ കാൽക്കുലേഷൻ, ബട്ട് ദ വേ ഇറ്റ് റെസ്പോൺസ് ഇറ്റ് ഈസ് അൺബിലീവബിൾ ദാറ്റ് സംതിങ് കാൻ ബി റെസ്പോണ്ടിങ് ലൈക്ക് ദിസ്. അപ്പോൾ ആ രണ്ട് ഭാഗമുണ്ട്. അപ്പോൾ ഇവൻ ദോ ഐ കനോട്ട് പോസിബിളി ഗോ ഓൺ ടു എക്സ്പ്ലെയിൻ ഹൗ ദിസ് ഈസ് ഹാപ്പനിങ്, മൈ പെർസെപ്ഷൻ ഇസ് ദാറ്റ് ഇൻ അനദർ 10-15 years വെരി വെരി സൂപ്പർ ഹ്യൂമൻ ബ്രെയിൻ വിൽ എമർജ്. അത് പിന്നെ റോബോട്ടിനകത്താക്കുകയും അതിന് മൂവ്മെന്റ് കൊടുക്കുകയും മറ്റു കാര്യങ്ങൾ വരുത്തുകയും ചെയ്യുമ്പോഴാണ് അതൊരു ഹ്യൂമൻ എന്നുള്ളൊരു ആസ്പെക്ടിലോട്ട് വരുന്നത്. ദാറ്റ് ഇസ് അപ് ടു അസ് ടു ഡു. My institution എന്ന് പറയാൻ ഒക്കില്ല, ഐ ആം റിട്ടയർഡ്. ഐ മസ്റ്റ് ടെൽ യു one of the important contributions that my department has done is to sequence the whole genome of the plant called Arogya Pacha. Arogya Pacha എന്ന് പറഞ്ഞാൽ ഒരു വളരെ സവിശേഷമായ ഒരു പ്ലാന്റ് ആണ്. ട്രിവാൻഡ്രത്ത് കൊല്ലത്ത് മാത്രമേ ഉള്ളത്, മലയുടെ മോളി മാത്രമേ വളരുള്ളൂ. ഇഫ് യു ഈറ്റ് ഇറ്റ് സീഡ് ദെൻ ഫോർ 24 hours ഇറ്റ് ഇസ് ലൈക്ക് യു ഹവ് ടേക്കൺ എ സ്റ്റിറോയിഡ്. യു ഡോണ്ട് നീഡ് ടു ടേക്ക് എനി ഫുഡ്, യുവർ എനർജി വിൽ ബി അറ്റ് വെരി ഹൈ ലെവൽ. അപ്പോൾ വാട്ട് ഈസ് എ സീക്രട്ട്, മോളിക്കുലർ സീക്രട്ട് വി ഡു നോട്ട് നോ. സോ ടു സ്റ്റഡി ദാറ്റ് ഫസ്റ്റ് യു ഹവ് ടു സീക്വൻസ്. അതായത് 2-3 വർഷം എടുത്ത പ്രോജക്റ്റാണ്, വിച്ച് വി ഹവ് പബ്ലിഷ്ഡ് ഇന്റർനാഷണലി. ദ സീക്വൻസ് ഇസ് അവൈലബിൾ. ശംഖുപുഷ്പത്തിൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് മോളിക്യൂൾസിനെ അതിൻ്റെ പൊട്ടൻഷ്യൽ, തെറാപ്യൂട്ടിക് പൊട്ടൻഷ്യൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. We cannot go forward because the remaining stages require animal experiments, human experiments, and earlier we don't have the mandate to do that, but whatever we can do. And we have also a lot of interdisciplinary areas in which students have, MSc students have done as an offshoot. So very important to look at it. We have, in our department, we have developed a package for the Python language, which takes Malayalam poems and identifies their meter. Vrittam, Manjari, Kagali, Nandu, Kandubidi, Kandu. ഇത് കുട്ടികൾ ചെറുതായ രസത്തിന് പ്രത്യേകം ചെയ്തതാണ്, ബട്ട് ഇറ്റ് ഹാസ് റിസീവ്ഡ് വൈഡ് അറ്റൻഷൻ ബിക്കോസ് ഇറ്റ് വാസ് ബിലീവ്ഡ് ദാറ്റ് മലയാളം വൃത്തം ഹാഡ് നോ സിസ്റ്റം. സോ വി പ്രൂവ്ഡ് ദാറ്റ് ദേർ ഈസ് എ സിസ്റ്റം ബിക്കോസ് ഇറ്റ് വർക്ക്സ്. നോക്കൂ, ഞങ്ങൾ ബയോ അഡ്വാൻസ് ചെയ്ത വർക്ക് കഴിഞ്ഞ 20 വർഷം ചെയ്ത എല്ലാത്തിനകത്ത് AI ഉണ്ടായിരുന്നു, ബട്ട് വി നെവർ യൂസ് ദാറ്റ് വേർഡ്. ഫോർ എക്സാമ്പിൾ, വൺ ഓഫ് ദ ഫേമസ് ടൂൾസ് ദാറ്റ് ഹസ് കം ഔട്ട് ഫ്രം അവർ ഡിപ്പാർട്ട്മെന്റ് is you give a genome sequence, it will predict where are the genes. That tool is already available. But all those tools reject the sequence if it is very short. Below 200 base pairs, it doesn't accept. So we did a research to accept only sequences below 200 bases and predict whether there is a gene. And the paper, the elusive short gene on a paper, the Iranian student done at a PhD. That is a very widely accepted piece of work. But I must tell you, don't be under any impression I am a great researcher coming here and telling you. Very modest researcher, and all that I mentioned, even though it sounded as if I did it, is all done by these students. I had to kick them in the back occasionally. That is all. ബേസിക്കലി ഒരു അൽഗോരിതം അല്ലേ, ഒരു കമ്പ്യൂട്ടിംഗ് അൽഗോരിതം. ആ അൽഗോരിതത്തിന് നമ്മൾ ഇന്റലിജൻസ് ആർട്ടിഫിഷ്യലി ആണ് നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ AI എന്ന് പറയുന്നത്. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ എന്ത് തരത്തിലുള്ള ഡേറ്റ കൊടുക്കുന്നു, അത് എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. സോ അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യണം ഒന്നും കൂടെ.
സോ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ബേസിക്കലി നമുക്ക് ഇൻ്റലിജൻസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ബയോടെക്നോളജിയുടെ കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ഓർഗൻസിൻ്റെ പെർസ്പെക്റ്റീവ് ബ്രെയിൻ എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് ആവശ്യമാണ്. ഈ ബ്രെയിനിലൂടെയാണ് നമ്മുടെ ഇൻ്റലിജൻസ് ഉണ്ടാവുന്നത്. ഇപ്പോൾ മനുഷ്യനാണെങ്കിലും ശരി മെഷീനാണെങ്കിലും ശരി ഇൻ്റലിജൻസ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് ഓവർ ദ ടൈം പീരീഡ് അവന് കിട്ടുന്ന ഇൻഫർമേഷൻ്റെ അല്ലെങ്കിൽ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്. സോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മെഷീൻ ഇൻ്റലിജൻസ് കിട്ടുന്നത് അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടിംഗ് അൽഗോരിതം, മാത്തമാറ്റിക്കൽ അൽഗോരിതം, അത് പല രീതിയിലുണ്ടാക്കാം. ആ അൽഗോരിതത്തിന് എന്ത് തരത്തിലുള്ള ഡേറ്റ ഫീഡ് ചെയ്യുന്നു, ആ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ എന്ത് തരത്തിലുള്ള ഇൻഫർമേഷൻ ഇൻ്റലിജൻസും ജനറേറ്റ് ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോ ആ ട്രെയിനിങ് കൊടുക്കുന്നത് ബേസിക്കലി നമ്മളാണ്, മനുഷ്യനാണ്. സോ ആ ഇൻ്റലിജൻസ് ഉണ്ടാവാൻ വേണ്ടി കൊടുക്കുന്ന ഡാറ്റയും കൊടുക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. സാർ ഫ്രീക്വൻ്റ് ഇവിടെ പറയുന്നുണ്ടായിരുന്നു ഇപ്പോഴത്തെ എ ഐ എന്ന് പറയുന്നത് ഒരു 5 വയസ്സ് കുഞ്ഞിൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഏജിലാന്ന് പറയും. സോ ടൈമാണോ ഇതിനകത്ത് സിഗ്നിഫിക്കൻറ്റ്, അതോ എന്ത് തരത്തിലുള്ള ഇൻഫർമേഷൻ ഇത്തരത്തിലുള്ള അൽഗോരിതംസിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നു എന്നുള്ളതാണോ ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഒരു ചോദ്യം. ഈ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റ് ട്യൂറിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, കോമൺ സിക്സിക്കൽ ആയിട്ടുള്ള ടെസ്റ്റാണ്. ഇറ്റ് സെയ്സ് ഇഫ് സംതിങ് ലുക്സ് ഇൻ്റലിജൻറ്റ് ഇറ്റ് ഇസ് ഇൻ്റലിജൻറ്റ്, ഇഫ് സംതിങ് ആൻ ഇംപ്രസീവ് ആസ് ബീങ് ഇൻ്റലിജൻറ്റ് ദെൻ ഇറ്റ് ഇസ് ഇൻ്റലിജൻറ്റ്. ഇപ്പം നമ്മളൊരു ഒരു പാട്ട് കേട്ടു, ഈ പാട്ട് കമ്പ്യൂട്ടർ ഉണ്ടാക്കിയതാണെന്ന് പിന്നീട് അവിടുന്ന് പറയുകയാണ്. പക്ഷെ പറയാതെ കേൾപ്പിച്ചാൽ നമുക്കൊന്നും നല്ല പാട്ടെന്ന്. പക്ഷേ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാണെങ്കിൽ നിങ്ങൾ വലിയ വിമർശിക്കുമോ? അത് കേട്ടപ്പോഴെനിക്ക് തോന്നിയിരുന്നു. അതുപോലെ കഥ എഴുതിക്കൊണ്ട് കഥ വായിച്ചു നമുക്ക് രസിച്ചു, പിന്നീടാണ് പറയുന്നത് കമ്പ്യൂട്ടർ ഉണ്ടാക്കി. അതാണ് ട്യൂറിംഗ് ടെസ്റ്റ്. ട്യൂറിംഗ് ടെസ്റ്റ് ഈസ് ഇഫ് യു കനോട്ട് ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ എ ഹ്യൂമൻ പ്രൊഡക്ഷൻ ആൻഡ് എ മെഷീൻ പ്രൊഡക്ഷൻ, ഫോർ ഓൾ പ്രാക്ടിക്കൽ പർപ്പസ് ഇറ്റ് ഈസ് കൺസിഡേർഡ് ആസ് ഇന്റലിജൻസ്. അതിന് വലിയ പെയിന്റർ ഉണ്ട്, ഡാലി എന്ന് പറഞ്ഞു, അദ്ദേഹം ഒരു വരി പറഞ്ഞിട്ടുണ്ട്, വളരെ മനോഹരമായ വരിയാണ്. ഞാനും അദ്ദേഹത്തിന് അദ്ദേഹം ശ്രീ സോഫിനിക്കായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഭ്രാന്ത് ഉണ്ടോന്ന് ആരോ ചോദിച്ചു ഇന്റർവ്യൂവിൽ, ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ഞാനും ഒരു ഭ്രാന്തനും തമ്മിൽ ഒരു വ്യത്യാസമുള്ളൂ, എനിക്ക് ഭ്രാന്തില്ല, ഇത്രേ ഉള്ളൂ വ്യത്യാസം. വളരെ ഭയങ്കര അർത്ഥഗർഭമായിട്ടുള്ള വരിയാണ്. ദ ഓൺലി ഡിഫറൻസ് ബിറ്റ്വീൻ മീ ആൻഡ് എ മാഡ് പേഴ്സൺ ഇസ് ദാറ്റ് ഐ എം നോട്ട് മാഡ്, ദാറ്റ് ഇസ് ദ ഓൺലി ഡിഫറൻസ്. അപ്പൊ ബുദ്ധിയുള്ള കമ്പ്യൂട്ടറും മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസം? കമ്പ്യൂട്ടറിന് ബുദ്ധി ഇല്ല എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസം ഇല്ല. ദാറ്റ് മീൻസ് ബൈ യുവർ ഇന്ററാക്ഷൻ ഇറ്റ് ഇസ് ഇംപോസിബിൾ ഫോർ അസ് ടു ഐഡന്റിഫൈ ദാറ്റ് ദിസ് കമ്പ്യൂട്ടർ ഡസ് നോട്ട് ഹാവ് ഇന്റലിജൻസ്. പിന്നെ ബുദ്ധി ഒരു അൽഗരിതമാണോ എന്ന് ചോദിച്ചാൽ, ഒരു സ്റ്റാൻഡേർഡ് അൽഗരിതം വെച്ചിട്ട് അതിനകത്ത് വേരി ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പേഴ്സാണ്. ഇപ്പം ഞാൻ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ നടത്ത, എന്താണ് എ ഐ എന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് ഒരു സംഖ്യയെ ഇരട്ടിപ്പിക്കാനുള്ള ബുദ്ധി ഉണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ എൻ്റെ ഏത് സംഖ്യ ചോദിച്ചാൽ ഞാൻ ഇരട്ടിപ്പിക്കും. നിങ്ങൾ 2 എന്ന് പറഞ്ഞാൽ 4 എന്ന് പറയും, ഹാഫ് എന്ന് പറഞ്ഞാൽ ഞാൻ 1 എന്ന് പറയും, 10 എന്ന് പറഞ്ഞാൽ 20 എന്ന് പറയും. എങ്ങനെയാ പറയുന്നത്? ആക്ച്വലി ഐ ആം സിംപ്ലി മൾട്ടിപ്ലൈങ് ഇറ്റ് വിത്ത് 2. സോ 2 എന്ന് പറഞ്ഞ സംഖ്യയാണ്, നിങ്ങൾ അതിന് ഇപ്പോഴത്തെ മോഡൽ വേണ്ടി പറയുന്ന പാരാമീറ്റർ ആണ്, 1 പാരാമീറ്റർ മോഡലാണ്. ഞാൻ 2 എന്ന് പറഞ്ഞ സംഖ്യ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് എന്ത് പറഞ്ഞാൽ ഞാൻ 2 കൊണ്ട് കുടിച്ചിട്ട് തിരിച്ചു പറയും. സോ യു തിങ്ക് ദാറ്റ് ഐ ആം ഇന്റലിജൻറ്റ് ടു മൾട്ടിപ്ലൈ ഇനഫ് ടു മൾട്ടിപ്ലൈ? ഇഫ് യു ഹാവ് ട്രില്യൺസ് ഓഫ് നമ്പേഴ്സ്, നിങ്ങൾ എന്ത് പിന്നെ ഹ്യൂമൻ ഇന്ററാക്ഷൻ കൊടുത്താലും അതിനനുസരിച്ചുള്ള ഇന്ററാക്ഷൻ തിരിച്ചു വരും. അപ്പം ദ നമ്പേഴ്സ് ആർ ട്രില്യൺസ്. ചാറ്റ് ജിപിടിയുടെ പാരാമീറ്റേഴ്സ് ആർ ട്രില്യൺസ് ഓഫ് നമ്പേഴ്സ്. ഇത് ആക്ച്വലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് 2-3 എക്സാമ്പിൾ ഹാൻഡ് കാൽക്കുലേറ്റ് ചെയ്താൽ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പഠിപ്പിക്കുന്നവരുടെ എൻ്റെ ജോലി. So you can actually feel how such a system can be built. So it is not just an algorithm, it is numbers which are distilled from knowledge. Adu oru word numbers kudikudi varunnodu kudi you can actually make the computer more and more intelligent. Appa kutti learn cheyyunnagana kutti ingane noikondirikkya kaanana ella ella numbers aayittu distill cheyyunu adinte brainile number aayittulla store cheyyunu synaptic connections in the brain aayittulla store cheyyunu adhe word aanu AI ubhayikkunnathu right. നാല് ചോദ്യങ്ങളാണ് പറഞ്ഞില്ലേ? സാർ അത് പറഞ്ഞുകൊണ്ട് ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല ഇപ്പം പറയുന്നത്. ഇപ്പം ചാറ്റ് ജി പി ടിയോട് അല്ലെങ്കിൽ എ ഐ മോഡൽസിനോട് ചോദ്യം ചോദിക്കണമെന്ന് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു ഇന്റലിജൻസ് ആവശ്യമാണ്. അതാണ് നമ്മൾ ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രോംപ്റ്റിംഗ് എന്ന് വലിയൊരു ഇൻഡസ്ട്രിയൽ മേഖലയായിട്ട് വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഒന്നിനെ കുറിച്ച് ഒന്നും അറിയാത്ത വ്യക്തിക്ക് ചാറ്റ് ജി പി ടിയോട് ഇന്റലിജൻസ് ചോദ്യം ചോദിക്കുകയും ഉത്തരം കിട്ടാൻ പറ്റത്തില്ല. സോ അത് ചാറ്റ് ജി പി ടിക്ക് അറിയില്ലോ, എനിക്കൊരു കാര്യത്തെ അറിവുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. പക്ഷെ അത് സാറിനുണ്ട്, അതുകൊണ്ടാണ് സാറിന് ചോദിക്കാറ്. അതായത്
രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതിൻ്റെ കുറച്ചും കൂടെ ഇൻക്രിമെൻ്റലായിട്ടുള്ളൊരു സംഭവമാണ്. പ്രധാനമായിട്ടും നമ്മളിപ്പോഴും മെഷീൻ്റെ ഇൻ്റലിജൻസിനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നാണ് പറയുന്നത്, ഇൻ്റലിജൻസ് എന്നല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ ജനറേറ്റീവ് മോഡൽ ബേസ്ഡ് ആയിട്ടുള്ള ഇൻ്റലിജൻസ് ആയതുകൊണ്ടാണ്. ജനറേറ്റീവ് മോഡൽസ് മീൻസ് ഇറ്റ് ബേസ്ഡ് ഓൺ വാട്ട് ഇൻഫർമേഷൻ വി ഇൻപുട്ട് ടു ദം, അല്ലേ? കൊച്ചുതി കഴിയില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് മെഷീൻ ഇൻ്റലിജൻസ് ട്രാൻസ്ഫോം ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ ഇന്നത്തെ ടെക്നോളജിയുടെ സാധ്യത? ഞാൻ ഇത് നേരത്തെ വിളിച്ചാൽ പറഞ്ഞു, അതായത് ഈ 5 വയസ്സായ AI ഇൻ അനദർ കപ്പിൾ ഓഫ് ഡെക്കേഡ്സ് അത് ലോകത്ത് കാണുന്ന എല്ലാ ഫിനോമിനയും വീഡിയോ വഴിയും കൂടി, നോട്ട് ഓൺലി ജസ്റ്റ് ടെക്സ്റ്റ്, ഒരു ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ആൾക്കാർ ഇരിക്കുന്നതും ചിരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് അതെല്ലാം ഡിസ്റ്റിൽ ചെയ്ത് നോളജ് ആക്കി കഴിഞ്ഞാൽ ഒരു ജനറൽ ഇൻ്റലിജൻസ് ഉള്ള മെഷീൻ തീർച്ചയായിട്ടും സാധ്യമാണ്. ഇതൊരു പ്രവചനം നമുക്ക് ഇന്ന ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഇതിന് വലിയ സെർവേഴ്സ്, ഈ നമ്പേഴ്സ് സ്റ്റോർ ചെയ്യാനായിട്ട് ഹ്യൂജ് സെർവേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യൻ ലാംഗ്വേജിൽ ചാറ്റ് GPT അതുപോലെ ഉണ്ടാക്കാവില്ല എന്ന് പറയാൻ അത്രയും വലിയ സെർവേഴ്സ് നമുക്ക് ഇല്ലാത്തത്. സോ ഇറ്റ് മൈറ്റ് കം. അപ്പം ബാക്കി രണ്ട് ചോദ്യം ഞാൻ ചാറ്റ് GPTക്ക് അദ്ദേഹം ചോദിക്കാനായിട്ട് വിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഒരു വരി പ്രത്യേകം പറഞ്ഞിട്ട് ക്ലോസ് ചെയ്യാം. എൻ്റെ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ആസ് എ ടീച്ചർ, ഞാൻ ഇവിടെ അവരോട് സ്ലൈഡ് കാണിച്ചു, അവർ ചോദിച്ചിരുന്നു, ഹൗ ഡസ് എ ടീച്ചർ ഗെറ്റ് അഫക്റ്റഡ് വിത്ത് ഓൾ ദീസ് തിങ്സ്. ഞാൻ റിട്ടയർ ചെയ്തെങ്കിലും എൻ്റെ മനസ്സിൽ അതാണ് ഈ AIയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ടീച്ചർ ഇൻഫർമേഷൻ കൊടുക്കാൻ വന്നിരിക്കുന്ന ആൾ, ദാറ്റ് വി മസ്റ്റ് ഓൾ റിയലൈസ്, ഇവൻ ദോ നമുക്ക് വേണ്ടതാണ് സാറിൻ്റെ നോട്ട് കൊള്ളാം എഴുതിയെടുത്തു ഇങ്ങനെ പറയും, ഹൂ ഇസ് എ ടീച്ചർ? ഞാൻ വൈസ് ചാൻസലർ വിരോധം ഇല്ലെങ്കിൽ ഒരു വരി പാടും, അതിൽ കൂടെ എന്താണ് ടീച്ചർ എന്ന് പറഞ്ഞത്, യേശുദാസിന്റെ വരിയാണ്. ഞാനറിയാതെന്റെ മാനസജാലക വാതിൽ തുറക്കുന്നു നിങ്ങൾ, ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ. ഞാൻ അറിയാതെ എന്റെ മാനസജാലക വാതിൽ തുറക്കുന്നു, അതാണ് അധ്യാപകൻ. നിങ്ങൾ കരുതുന്ന പോലെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഇൻഫർമേഷൻ എടുത്തോണ്ട് തരില്ല. ആ മാനസജാലക വാതിൽ തുറക്കണമെങ്കിൽ ആ രണ്ടുപേരും തമ്മിൽ മനുഷ്യരെന്ന നിലയിൽ രണ്ട് ബന്ധമുണ്ടാകും. അവരെ പരസ്പരം അവരുടെ അന്തസ്സിനെ അംഗീകരിക്കുകയും അവരുടെ സ്ഥാനങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രത്യേക ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ആ മാനസജാലക വാതിൽ തുറക്കുന്നത്. സോ വി ഡോണ്ട് നീഡ് ടു ബി അഫ്രൈഡ് ഓഫ് ഹൗ AI വിൽ, ഇറ്റ് ഡെഫിനറ്റ്ലി കോസ് ചേഞ്ച്, ഇറ്റ് വിൽ കോസ് ഡിസ്റപ്ഷൻ. പക്ഷെ മനുഷ്യന്റെ യുണീക്നെസ് എന്താന്ന് ഓരോ തവണയും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വന്നോണ്ടിരിക്കുന്നതാണ്. Rather than it being washed away, it will become more and more evident. വളരെ നേർത്ത കാര്യങ്ങളായിരിക്കും, പക്ഷെ അതിന് നമുക്ക് വളരെയധികം മൂല്യം ഉണ്ടാകുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നാൽ പറയുന്നു, കത്തെഴുതുന്നു. നിങ്ങൾ ഈ പിന്നെ വാട്സാപ്പിൽ കൂടെയും ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നു. ഇന്നത്തെ കാലത്ത് അതിനേക്കാൾ ഏറ്റവും അത്ഭുതകരമായിരിക്കും നിങ്ങളൊരു സ്റ്റാമ്പ് വാങ്ങിച്ചൊരു കവറിനകത്ത് ഒരു കത്തെഴുതി നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്ക് അയച്ചാൽ അവർക്ക് മഹാ അത്ഭുതമായിരിക്കും ഇങ്ങനെ ഒരു കത്ത് വരുന്നു. അതല്ല, ഈ അയക്കുന്നത് നമ്മൾ വി ഡോണ്ട് ഇവൻ നീഡ് ടു റൈറ്റ് ദ മെസ്സേജ്, മെസ്സേജ് സജസ്റ്റ് ചെയ്യാൻ, ഹാപ്പി എന്ന് എഴുതുന്നതിനൊക്കെ ബർത്ത്ഡേ എന്ന് എഴുതി കാണിക്കുകയാണ്. നിങ്ങളുടെ ആത്മാവില്ലാത്തൊരു വരിയാണ് വാട്സാപ്പിൽ കൂടെ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ കത്തെഴുതി പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് പോസ്റ്റ് ചെയ്താൽ ആ കിട്ടിയാൾക്ക് മനസ്സിലായി, യു ഹവ് കെയർഡ് ഫോർ ദാറ്റ് പേഴ്സൺ, യു ഹവ് ടേക്കൺ ദ പെയിൻ ടു ഡു ദിസ്. അപ്പൊ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് വേറെ ഒരു വെളിച്ചത്തിൽ നമ്മുടെ മുന്നിൽ വരുന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എനിക്കിവിടെ വന്ന് ഈ മാർ ഗ്രിഗോറിയസ് ചെയറിന്റെ പേരിൽ ഈ സെന്റർ ഫോർ ഗാർഡിയൻ സ്റ്റഡീസിൽ നിന്ന് സംസാരിക്കാൻ അവസരം തന്നതിന് വളരെ നന്ദി പറയുന്നു. ഐ ഹോപ്പ് ദർ ഇസ് സം ടേക്ക് ഹോം മെസ്സേജ് ഫോർ യു, ആൻഡ് അറ്റ്ലീസ്റ്റ് യു ഹാവ് ദർ ആർ മൊമെന്റ്സ് ഓഫ് ഹാപ്പിനെസ് ഡ്യൂറിംഗ് ദിസ് ടോക്ക്. താങ്ക്സ് സാറിന്റെ അച്ഛൻ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാമത്തെ വൈസ് ചാൻസലർ ലോക പ്രശസ്തനായ ആർട്ടിസ്റ്റ് എ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ സഹോദരനുമാണ്. വളരെ പേഴ്സണലായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മ്യൂസിക്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ PhD ലഭിച്ച ആൾക്കൂടിയാണ് സംസാരത്തിലേക്ക് ഒന്നും പോകുന്നില്ല. പൗലോസ് മാർ ഗ്രിഗോറിയസ് ചെയർ ഈ സർവകലാശാലയിൽ ഗാന്ധി സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് ഒരുപാട് പ്രവർത്തനം നടത്തി വരുന്നുണ്ട് അച്ഛൻ എന്റെ റിപ്പോർട്ട് പറഞ്ഞിരുന്നു. ഇത്തവണ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള ഒരു ഹൈലി ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഒരു വിഷയമെടുത്ത് അത് എത്രത്തോളം ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നു, എങ്ങനെ എത്ര ഡൗട്ട് ചേർത്ത് എങ്ങനെ അത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ
പറഞ്ഞു തരാൻ സാധിച്ച, അദ്ദേഹം ഒരു അധ്യാപകനാണോ ഒരു ഒരു ചിന്തകനാണോ ഒരു സാഹിത്യകാരനാണോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. എല്ലാം കൂടെ സമഞ്ജസമായി സമ്മേളിച്ച ഒരു വ്യക്തിത്വം അദ്ദേഹത്തിന്റെ ആ ഒരു ലോകത്തായിരുന്നു. നമ്മൾ ഇത്രയേറെ ഇൻഫോർമേറ്റീവ് ആയിട്ട് ഇത്രയേറെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അദ്ദേഹം ക്ലാസ് എടുത്തു. അദ്ദേഹത്തിന് നമ്മുടെ സർവകലാശാലയുടെ പേരിൽ, വ്യക്തിപരമായ പേരിൽ, പൗലോസ് മാർ ഗ്രിഗോറിയസിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വൈസ് ചാൻസലർ സാധാരണ ഉദ്ഘാടനം ചെയ്തിട്ട് പോകാറാണ് പതിവ്. പക്ഷേ അദ്ദേഹം തിരക്കില്ലാത്തതുകൊണ്ടല്ല, ഇന്നലെ ഉണ്ടായിരുന്നില്ല, അവിടെ ഭയങ്കര തിരക്കാണെന്ന് സാർ വന്നപ്പോഴേ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അവസാനം വരെ ഇരിക്കുകയും പോകാൻ മനസ്സിലാതിരിക്കുകയും ചെയ്യുകയാണ് ഇപ്പോഴും. സാറിനുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. പിന്നെ സാധാരണ ഇവിടെ എന്തെങ്കിലും ടോക്ക് സംഘടിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റാറില്ല, കാരണം ആദ്യങ്ങൾ കാവലിൽ നിൽക്കുകയാണ് എൻ്റെ ജോലി, ഇറങ്ങിപ്പോയിരിക്കാൻ ആളുകൾ. പക്ഷേ ഇന്നാണ് കേൾക്കുന്നത്, എനിക്ക് മുഴുവൻ കേൾക്കാൻ സാധിച്ചു, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും. ഒരു ഡൈവേഴ്സ് ഗ്രൂപ്പാണ് ഇവിടെ ഉള്ളത്, എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി.